हरि ओम। नारायण श्री कृष्ण गोविंद हरे मुरारे श्रीनाथ नारायण वासुदेव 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 श्री कृष्ण गोविंद हरे मुरारे श्रीनाथ नारायण वासुदेव। सर्वत्र गोविंद नाम संकीर्तनम् गोविंद गोविंद ॐ अगजानन पद्मार्कं गजानन महर्निशं अनेकदं तं भक्तानां एकदन्तमुपास्महे। ॐ श्री महागणपतये नमः। गुरवे सर्वलोकानां विषजे भवरोगिणां निदये सर्वविद्यानां दक्षिणामूर्तये नमः। अस्मद्गुरुचरणारविन्दाभ्यां नमः। ज्ञानानन्दमयं देवं निर्मलस्फटिकाकृतिम् आधारं सर्वविद्यानां हयग्रीवमुपास्महे। ॐ श्री हयग्रीवमूर्तये नमः। सरस्वति नमस्तुभ्यं वरदे कामरूपिणि विद्यारम्भं करिष्यामि सिद्धिर्भवतु मे सदा। ॐ श्री महासरस्वत्यै नमः। उमाकोमलहस्ताब्जसम्भावितललाडगं हिरण्यकुण्डलं वन्दे कुमारं पुष्करस्रजम्। ॐ वेट्रिवेल् मुरुगनक् हरो हरा। भूतनाथ सदानन्द सर्वभूतदयापरा रक्ष रक्ष महाबाहो शास्त्रे तुभ्यं नमो नमः। स्वामीये शरणमय्यप्पा कोमलं कूजयन् वेणुं श्यामलोयं कुमारगः वेदवेद्यं परं ब्रह्म भासतां पुरतो मम। सायंकाले वनन्दे कुसुमितसमये सैकते चन्द्रिकायां त्रैलोक्याकर्षणाङ्गं सुरवरगणिकामोहनाभङ्गमूर्तिं सेव्यं शृङ्गारभावैः नवरसभरितैः गोपकन्यासहस्रैः वन्देहं रासकेळीरथमतिसुभगं
वश्य गोपाल कृष्णम् आनीलस्लक्ष्णकेशम् ज्वलितमगरसल्कुण्डलम् मन्दहासस्यन्दार्द्रम् कौस्तुभश्रीपरिगदवनमालोरुहाराभि रामम् श्रीवल्साङ्गं सुबाहुं मृदुलसदुदरं कञ्चनच्छायचेलं चारुस्निग्धोरुमम्बोरुहललितपदं भावयेऽहं भवन्दम् श्रीकृष्णगोविन्द हरे मुरारे श्रीनाथ नारायण वासुदेव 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 सर्वत्र गोविंद नाम संकीर्तनम् गोविंद गोविंद मोक्षाब्दि सारमय भागवदक्यदद्नो नारायणीय नवनीत महो गृहीत्वा मायामयौग परितप्त जनाय योदाद नारायणावनि सुराय नमोस्तु तस्मै गंगा गीता च गायत्र्यपि च तुलसिका गोपिका चंदनम तत शालग्रामाभि पूजा परपुरुष तदैगो तदैगादशी नाम वर्णा एतान्यष्टाप्ययत्नान्यै कलिसमये तुल्प्रसाद प्रवृद्ध्या क्षिप्रं मुक्ति प्रदानीत्यभिदुर्षयः तेषु मां सज्जयेदा पीताम्बरं करविराजितशङ्खचक्रकौमोदगी सरसिजं करुणासमुद्रं राधासहायमतिसुन्दरमन्दहासम् वातालयेशमनिशं हृदि भावयामि वातालयेशमनिशं हृदि भावयामि व्यासाय विष्णुरूपाय व्यासरूपाय विष्णवे नमो वै ब्रह्मनिधये वासिष्ठाय नमो नमः इयं प्रव्रजन्दमनुपेदमपेदकृत्यं द्वैपायनो विरहकातर आजुहाव पुत्रेदि तन्मयतयातरवोऽभिनेदुः तं सर्वभूतहृदयं मुनिमानदोऽस्मि नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेद् ॐ श्रीगुरुवायूरप्पाशरणं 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 ॐ नमो भगवते वासुदेवाय ॐ नमो भगवते वासुदेवाय ॐ नमो भगवते वासुदेवाय श्रीकृष्णपरमात्मने नमः ॐ श्रीकृष्णपरमात्मने नमः ॐ नमः परमऋषिभ्यो नमः परमऋषिभ्यः हरि ओम् എല്ലാവർക്കും നമസ്കാരം എല്ലാവർക്കും ശുഭസായാഹ്നം സുസ്വാഗതം നാരായണ നാരായണീയ പരമ്പരയാണ് ഇപ്പോൾ
ഭഗവത്ഗീതയല്ല. രാവിലത്തെ നാരായണീയം വൈകുന്നേരത്തേക്ക് മാറ്റിവെക്കേണ്ടി വന്നു. നമ്മുടെ വൈദ്യുതി തകരാറ് മൂലം എന്ന് പറയാം. എല്ലാം ഭഗവാന്റെ ഇച്ഛയാണ്. ഭഗവാൻ പറഞ്ഞു ഇപ്പൊ നടത്തിയാൽ മതി എന്റെ അവതാരം എന്ന്. എനിക്ക് വൈകുന്നേരമാണ് അവതരിക്കാൻ ഇഷ്ടം, അതുകൊണ്ട് വൈകുന്നേരം നടത്തിയാൽ മതി എന്ന് ഭഗവാൻ പറഞ്ഞതായിരിക്കാം. അപ്പോൾ നാരായണീയം മാറ്റിവെച്ചു, അല്ല ഭഗവത്ഗീത മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ നാരായണീയത്തിലേക്ക് വന്നിരിക്കുകയാണ്. എന്തായാലും നാളെ രാവിലെ തന്നെയാവാം നാരായണീയം. നാളെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് നാളെ വൈകുന്നേരവും ഭഗവത്ഗീത ഉണ്ടായിരിക്കുന്നതല്ല. ഇനി ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉണ്ടായിരിക്കുന്നതല്ല. കാരണം സ്വാമി സ്ഥലത്തുണ്ടാവില്ല രണ്ട് മൂന്ന് ദിവസം. അപ്പോൾ ഭഗവത്ഗീത എന്തായാലും നടത്താൻ പറ്റില്ല. അപ്പോൾ പിന്നെ തുടങ്ങി വെച്ചിട്ട് ബ്രേക്ക് വേണ്ടാന്ന് വെച്ചിട്ട് തന്നെയാണ്. വന്നിട്ട് തിരിച്ച് വന്നിട്ട് ചൊവ്വാഴ്ച മുതൽ വീണ്ടും ആരംഭിക്കും. അപ്പം നമുക്കിപ്പോൾ നാരായണീയത്തിലേക്ക് പ്രവേശിക്കാം. നാരായണീയം 37-ാം ദശകമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. ഭഗവാന്റെ അവതാരത്തിൻ്റെ പശ്ചാത്തലമായിരുന്നു 37-ാം ദശകത്തിൽ വർണ്ണിച്ചത്. ആദ്യ ഭാഗം ഭൂമിയുടെ ദുഃഖം ബ്രഹ്മദേവനോട് അറിയിക്കുന്നതും ബ്രഹ്മദേവനും ദേവന്മാരും ഭൂമിയും എല്ലാവരും കൂടെ ചെന്ന് പാലാഴി തീരത്ത് ചെന്ന് ഭഗവാനെ സ്തുതിച്ചതും ഭഗവാൻ ബ്രഹ്മദേവന്റെ ഉള്ളിൽ നിർദ്ദേശം കൊടുത്തതും ആ നിർദ്ദേശം ബ്രഹ്മദേവൻ മറ്റ് ദേവന്മാർക്കും എല്ലാവർക്കുമായിട്ടും അറിയിച്ചതും അതിനുശേഷം പിന്നെ നമ്മളെ നാരായണീയകാരൻ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് മധുരാപുരിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വസുദേവരുടെയും ദേവകിയുടെയും വിവാഹാഘോഷത്തിൽ നമ്മളെ പങ്കെടുപ്പിച്ചു. അതിൻ്റെ ഘോഷയാത്രയിൽ ജ്യേഷ്ഠനായ കംസൻ തന്നെ സ്വയം രഥത്തിൻ്റെ സാരഥ്യം ഏറ്റെടുത്ത് അങ്ങനെ ഘോഷയാത്ര പോകുന്നതായിട്ടുള്ള വഴിക്ക് അശരീരിയുണ്ടായി, ഇവളുടെ 8-ാമത്തെ പുത്രൻ നിന്റെ ഹന്താവായിരിക്കും എന്ന് ആകാശവാണി അത് കേട്ട പാതി കേൾക്കാത്ത പാതി ഭയപ്പെട്ടതായിട്ടുള്ള കംസൻ തൻ്റെ അരുമ അനുജത്തിയായ ദേവകിയെ കൊല്ലുവാനായിക്കൊണ്ട് വാളൂരി മുടിക്കുത്തിന് പിടിച്ചു. ആ സമയത്ത് വസുദേവർ ഇടപെട്ട് ചിരനേരം കൊണ്ടുള്ള സാന്ത്വനം കൊണ്ടൊന്നും ഏതൊക്കെ രീതിയിൽ സാമം കൊണ്ടും ഭേദം കൊണ്ടും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും പിന്തിരിഞ്ഞില്ല. അവസാനം ദാനം എന്നുള്ള ഉപായം പ്രയോഗിച്ചു. അതും ഏറ്റവും കടുത്ത ദാനം തന്നെ വേണ്ടി വന്നു. കാരണം അതുകൊണ്ട് മാത്രമേ കംസനെ പിന്തിരിപ്പിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇവളിൽ നിന്നല്ലല്ലോ നിനക്ക് ഭയം, ഇവൾക്കുണ്ടാകുന്ന 8-ാമത്തെ പുത്രനല്ലേ, 8-ാമത്തെ പുത്രനെ മാത്രമല്ല ഉണ്ടാകുന്ന പുത്രന്മാരെയെല്ലാം നിനക്ക് സമർപ്പിക്കാം, നീ ഇഷ്ടം പോലെ ചെയ്തോ എന്ന് വാക്കുകൊടുത്തതായിട്ടുള്ള സമയത്ത് ദേഷ്യപ്പെട്ട് അനിയത്തിയെ മോചിപ്പിച്ചുകൊണ്ട് പോയി. അതിനുശേഷം ആദ്യത്തെ ഉണ്ണിയുണ്ടായി, കീർത്തിമാൻ എന്ന് പേരിട്ടു. ആ ഉണ്ണിയെ കൊണ്ടുപോയി കംസന് സമർപ്പിച്ചതായിട്ടുള്ള സമയത്ത് കംസൻ തിരിച്ചു കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ഇവനിൽ നിന്നല്ലല്ലോ എനിക്ക് മരണം ഭയമുള്ളത്, അതുകൊണ്ട് ഇവനെ കൊണ്ടുപോയിക്കോളൂ എന്ന് കംസൻ പറഞ്ഞു. എന്നാൽ ആ സമയത്ത് നമ്മുടെ നാരദ മഹർഷി ഇടപെട്ടു. കംസനെ രഹസ്യമായി ചെന്ന് കണ്ട് ഉള്ള കാര്യം പറഞ്ഞു, നിങ്ങളൊക്കെ അസുര അംശങ്ങളാണ്, വസുദേവരും ദേവകിയും ഒക്കെ ദേവാംശജാതന്മാരാണ്, വൃഷ്ണിവംശം ദേവാംശമാണ്, അവിടെ വിഷ്ണു ഏതെങ്കിലും രൂപത്തിൽ എപ്പോഴാണ് അവതരിക്കാന്നൊന്നും പറയാൻ പറ്റില്ല, 8-ാമത്തെ പുത്രൻ എന്നുള്ളത് നമുക്ക് കണക്കൊന്നും നമ്മൾക്കറിയില്ല, അതുകൊണ്ട് എന്താ വേണ്ടെച്ചാൽ വേഗം ചെയ്തോളൂ, നിങ്ങളുടെ ജന്മശത്രുക്കളാണവർ,
നശിപ്പിക്കാനുള്ള വഴി നോക്കിക്കോളൂ എന്ന് കംസൻ മറ്റേ നാരദ മഹർഷി കംസനെ പ്രേരിപ്പിച്ചതായിട്ടുള്ള സമയത്ത് അത് കേട്ടതായിട്ടുള്ള കംസൻ ഉടനെ തന്നെ മനസ്സുമാറി യാദവന്മാരെ പീഡിപ്പിക്കാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ വസുദേവരുടെ 1 മുതൽ 6 വരെയുള്ള സന്തതികളെ ജനിച്ചതിനെ കൊന്നുകളഞ്ഞു. 7-ാമത്തെ ഗർഭത്തിൽ സാക്ഷാൽ ആദിശേഷ ഭഗവാൻ പ്രവേശിച്ചു. 6-7 മാസമായപ്പോൾ ഗർഭം വൃദ്ധി പ്രാപിച്ചു വരുന്നതായിട്ടുള്ള സമയത്ത് ഭഗവാൻ തന്നെ മായാദേവിയോട് ആവശ്യപ്പെട്ടു, ഏ ദേവി, ഗോകുലത്തിലേക്ക് ചെല്ലുക, ദേവകീ ഗർഭത്തിലുള്ള ആദിശേഷ അംശത്തെ രോഹിണി ഗർഭത്തിലേക്ക് മാറ്റുക. രോഹിണി ഗോകുലത്തിൽ നന്ദഗോപന്റെ അവിടെ അഭയം പ്രാപിച്ചിരിക്കുകയാണ്, അവളുടെ ഗർഭത്തിലേക്ക് പ്രവേശിപ്പിക്കൂ. അതുപോലെ ദേവി തന്നെ ചെന്ന് നന്ദന്റെ പുത്രിയായി യശോദയിൽ ജനിക്കണം. ഞാനും വന്ന് അവതരിക്കുന്നുണ്ട്, ദേവകീ വസുദേവന്മാരുടെ 8-ാമത്തെ പുത്രനായിട്ട്. അപ്പോൾ ഇതൊക്കെ രഹസ്യമായിരുന്നോട്ടെ. ദേവി ചെന്നാൽ, ദേവി ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ദേവിയെ ഭൂമിയിൽ പൂജിക്കുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ടാവുകയും ദേവിയെ വിവിധ പേരുകളിൽ ആരാധിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് ദേവിയോട് പറഞ്ഞപ്പോൾ മായാദേവി അത് ഓം എന്ന് പറഞ്ഞ് ശിരസാ വഹിച്ചുകൊണ്ട് ഭൂമിയിലേക്ക് വന്നു. ദേവകീ ഗർഭത്തിലുണ്ടായിരുന്ന ആദിശേഷനെ രോഹിണി ഗർഭത്തിലേക്ക് മാറ്റി. അങ്ങനെ രോഹിണിയുടെ ദേവകിയുടെ ഗർഭം അലസി എന്ന് മധുരാവാസികളെല്ലാം ധരിച്ചു. പാവം ദേവകി 6 കുട്ടികൾ മരിച്ചതിൻ്റെ ഭയം കൊണ്ട് 7-ാമത്തെ ഉണ്ണിയുടെ ആ ഗർഭം 6-7 മാസമായിട്ട് അലസിപ്പോയിയല്ലോ പാവം. ഈ കംസനെ ഭയന്നിട്ട്, ഈ ക്രൂരനായ കംസനെ ഭയന്നിട്ടാണ് ആ ഗർഭം അലസിപ്പോയത് എന്ന് ജനങ്ങളെല്ലാം പരസ്പരം ആക്രോശിച്ചുകൊണ്ട് ആവലാതിപ്പെടുന്നത് ഉണ്ടായിരുന്നു. ഈ സന്ദർഭത്തിലാണ് ഭഗവാന്റെ ഗർഭപ്രവേശം. ഭഗവാൻ വസുദേവരുടെ മനസ്സിൽ ആദ്യം പ്രവേശിച്ച്, വസുദേവരുടെ മനസ്സിൽ നിന്ന് ദേവകിയുടെ മനസ്സിലേക്ക് പ്രവേശിച്ച്, പിന്നീട് ദേവകിയുടെ ഗർഭത്തിൽ ഭഗവാൻ തൻ്റെ ഇച്ഛയ്ക്കനുസരിച്ചുള്ള ഭാവത്തിൽ ആ ഗർഭഗതനായി കിടന്നു. ഈ സന്ദർഭത്തിൽ ദേവകി എന്താ പറയുക, ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് അതിതേജസ്വിനിയായി പ്രകാശിച്ചു. ആ കാരാഗൃഹം ദേവകിയുടെ തേജസ് കൊണ്ട് വിളങ്ങി. ദേവകിക്ക് ഗർഭമുണ്ടായി എന്നറിയാൻ അറിഞ്ഞ 8-ാമത്തെ ഗർഭമായിരിക്കുന്നു എന്ന് കാണാൻ വന്നതായിട്ടുള്ള കംസന് ദേവകിയുടെ നേരെ നോക്കാനുള്ള ധൈര്യം ഉണ്ടായില്ല. അത്ര തേജസ്സായിരുന്നു ദേവകിക്ക്, കാരണം ഗർഭത്തിലുള്ള ഭഗവാന്റെ പ്രഭാവം. അപ്പോൾ ആ കാരാഗ്രഹത്തിൽ ഇരുട്ടുമുറിയിൽ അടച്ചു കിടന്നിരുന്നതായിട്ടുള്ള ദേവകി, എങ്ങനെയാണോ ജ്ഞാനമുണ്ടായിട്ടും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാത്ത ദുഷ്ടന്മാരായിട്ടുള്ള ആളുകളുടെ ഉള്ളിൽ സരസ്വതീ ദേവി ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുന്നത്, അതുപോലെ ആ ദേവകീ ദേവിയുടെ തേജസ് ആ കാരാഗ്രഹത്തിൻ്റെ ഉള്ളിൽ മാത്രം ഒതുങ്ങി, പുറത്തേക്ക് പ്രകാശിക്കാനുള്ള വഴിയില്ല, കാരാഗ്രഹത്തിൽ മാത്രം ഒതുങ്ങിയിരുന്നു. അങ്ങനെ അത് കണ്ട് പേടിച്ച് കംസൻ ആ ദേവകിയുടെ തേജസ് കണ്ട്, ഇവൻ വിഷ്ണു തന്നെയാണ് തീർച്ച, എൻ്റെ ശത്രു ഇതാ ദേവകീ ഗർഭത്തിൽ വന്നിരിക്കുന്നു, എൻ്റെ മരണം അടുക്കുന്നു എന്ന് ഭയപ്പെട്ടുകൊണ്ട്, പക്ഷേ കൊല്ലാനിട്ട് സാധിക്കുന്നില്ല, ദേവകിയെ ഹിംസിക്കാനുള്ള ധൈര്യം വരുന്നുമില്ല, ഒക്കെ ഭഗവാന്റെ ഇച്ഛയാണ്. ഭഗവാൻ അദ്ദേഹത്തിന് അപ്പോ കയ്യും കാലും പ്രവർത്തിപ്പിക്കാതെ തിരിച്ച് അദ്ദേഹം കൊട്ടാരത്തിലേക്ക് ചെന്നിട്ട് അദ്ദേഹത്തിന് ഇരിക്കപ്പുറതിയില്ല, അദ്ദേഹത്തിന് ഇരിക്കാനും നിൽക്കാനും കിടക്കാനും ഉണ്ണാനും ഉറങ്ങാനും നിവൃത്തിയില്ലാതെ എവിടെ നോക്കിയാലും സർവത്ര വിഷ്ണുമയമായിട്ട് കണ്ടു. ഭാഗ്യവാൻ എന്നേ പറയാൻ പറ്റുള്ളൂ അദ്ദേഹത്തെ, അല്ലേ? നമ്മളൊക്കെ പെടാപാടുപെടുന്നു ഭഗവാനെ കാണാൻ. ഒരിക്കലെങ്കിലും, ഒരിടത്തെങ്കിലും, ഒരു നോക്കെങ്കിലും, നമ്മുടെ മനസ്സിൽ സൂക്ഷ്മരൂപത്തിലെങ്കിലും ഭഗവാന്റെ രൂപം കാണാൻ വേണ്ടി നമ്മളിങ്ങനെ പെടാപാടുപെടുമ്പോൾ ആ കംസൻ എത്ര ഭാഗ്യവാനാണ്. അയാൾക്ക് എവിടെ തിരിഞ്ഞാലും, കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും, സ്വപ്നത്തിലാണെങ്കിലും ജാഗ്രതത്തിലാണെങ്കിലും കാണുന്നതൊക്കെ വിഷ്ണുമയമായിട്ട്, ജലേ വിഷ്ണു സ്ഥലേ വിഷ്ണു
സർവത്ര വിഷ്ണുമയം എന്നുള്ളതായിട്ടുള്ള അവസ്ഥയായിരുന്നു. ഭാഗ്യവാൻ ഭാഗ്യവാൻ എന്നേ ഞാൻ പറയുള്ളൂ. അതുതന്നെയാണ് അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. ഭയം കൊണ്ട് അദ്ദേഹത്തിന് ഭഗവാനെ ധ്യാനിച്ച് ഭഗവാനെ സർവത്ര കാണാൻ കഴിഞ്ഞു എന്ന് പറയാം. ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഭാഗവതം ദശമസ്കന്ധൻ 2-ാം അധ്യായത്തില് 24-ാം ശ്ലോകത്തിൽ പറയുന്നു, ആസീന സംവിശൻ തിഷ്ഠൻ ഭുഞ്ചാന പര്യടൻ മഹീം ചിന്തയാനോ ഋഷികേശം അപശ്യ തന്മയം ജഗത്. ആസീനഹ ഇരിക്കുമ്പോഴും, സംവിശൻ എവിടെയെങ്കിലും പ്രവേശിക്കുമ്പോഴും, തിഷ്ഠൻ നിൽക്കുമ്പോഴും, ഭുഞ്ചാനഹ ഭക്ഷണം കഴിക്കുമ്പോഴും, പര്യടൻ സഞ്ചരിക്കുമ്പോഴും, ചിന്തയാനോ ഋഷികേശം ഋഷികേശനെ തന്നെ ചിന്തിച്ച് ചിന്തിച്ച്, അപശ്യത് തന്മയം ജഗത്, ജഗത്ത് മുഴുവൻ തന്മയമായിട്ട് അപശ്യത് കാണാൻ കഴിഞ്ഞു. എവിടെ നോക്കിയാലും വിഷ്ണുമയം. അതാണ് കംസനുണ്ടായതായിട്ടുള്ള ഭാഗ്യം എന്ന് പറയുക. പക്ഷെ കംസന് ഭയം മാത്രമായിരുന്നു, ഭഗവാനോടുള്ളതായിട്ടുള്ള ആ ഒരു ദ്വേഷഭാവം കൊണ്ട് അദ്ദേഹം ഭയപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് ഊണുമില്ല, ഉറക്കവുമില്ല, സ്വൈരമെല്ലാം നഷ്ടപ്പെട്ടു. അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ബ്രഹ്മാദി ദേവന്മാർ വന്ന് ഗർഭഗത വിഷ്ണുവിനെ സ്തുതിച്ച ഗംഭീരമായിട്ടൊരു സ്തുതി ശ്രീമദ് ഭാഗവതത്തിലുണ്ട്. അതിമനോഹരമായിട്ടുള്ള സ്തുതി. സത്യസ്വരൂപനായ ഭഗവാൻ, ആ ഭഗവാൻ തന്നെയാണ് കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. ഈ ദേവകിയുടെ ഗർഭത്തിൽ വന്നിരിക്കുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് എന്ന് ബ്രഹ്മാദി ദേവന്മാർ സ്ഥാപിച്ചുകൊണ്ടുള്ളതായിട്ടുള്ളൊരു സ്തുതി. അവരുടെ ബഹുമാനം പ്രകടിപ്പിച്ചുകൊണ്ട് ഭഗവാൻ വിവിധ കാലങ്ങളിൽ വിവിധ അവതാരങ്ങളെടുത്ത് ലോകരക്ഷ ചെയ്യുന്നു, ദേവന്മാരെ രക്ഷിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാൻ ഇതാ ഇപ്പോ വീണ്ടും ഞങ്ങളെ രക്ഷിക്കാനായിക്കൊണ്ട് ഇതാ ദേവകിയുടെ ഗർഭത്തിൽ വന്നിരിക്കുന്നു. ഞങ്ങളുടെ ഭാഗ്യം, ഞങ്ങളുടെ ഭാഗ്യം എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ സ്തുതിച്ചതായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഒരു സ്തുതി സ്തുതിച്ചു. അത് കഴിഞ്ഞ് അവർ ദേവകിയെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. ദേവകി പേടിക്കേണ്ട, ദേവി ഭാഗ്യവതിയാണ്, സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ഗർഭത്തിൽ വന്നിരിക്കുന്നത്. കംസനെക്കുറിച്ച് നീ ഭയപ്പെടേണ്ട, ആ കംസനെ ശരിയാക്കാനും നമ്മളെയൊക്കെ രക്ഷിക്കാനുമായിട്ട് സാക്ഷാൽ ജഗത് രക്ഷിതാവായിട്ടുള്ള വിഷ്ണു തന്നെയാണ് അമ്മയുടെ ഗർഭത്തിൽ വന്നിരിക്കുന്നത്. അമ്മയുടെ ഭാഗ്യമാണ് ഭാഗ്യമാണ് എന്ന് പറഞ്ഞ് ദേവകിയെയും ആശ്വസിപ്പിച്ചുകൊണ്ട് ബ്രഹ്മാദി ദേവന്മാർ സ്തുതിച്ച് അവിടുന്ന് പോയി. അതിനുശേഷമാണ് ദാ ഭഗവാന്റെ അവതാരത്തിലേക്ക് മേൽപ്പത്തൂരും ഭാഗവതവും എല്ലാം പ്രവേശിക്കുന്നത്. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം 3-ാം അധ്യായത്തിലാണ് ഭഗവാന്റെ അവതാരം വർണ്ണിച്ചത്. 8-ാമത്തെ ശ്ലോകത്തിലാണ് അവതാരം വർണ്ണിക്കുന്നത്. ഇവിടെ മേൽപ്പത്തൂർ 38-ാം ദശകത്തിൽ ശ്രീകൃഷ്ണ അവതാരം 2-ാമത്തെ ശ്ലോകത്തിലാണ് വർണ്ണിക്കുന്നത്. നമുക്ക് ആദ്യത്തെ ശ്ലോകം വായിച്ച് അർത്ഥം കണ്ട് 2-ാമത്തെ ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുഴുവൻ ദശകവും ഒന്നിച്ച് വായിക്കാം. അപ്പോ ദശകം 38, ശ്രീകൃഷ്ണാവതാരം. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ആനന്ദരൂപ ഭഗവൻ ഐ ദേവതാരേ പ്രാപ്തേ പ്രദീപ്ത ഭവദംഗ നിരീയമാണൈഹി കാന്തിവ്രജൈരിവ ഗണാഗണമണ്ഡലൈർദ്യാം ആവൃൺവതി വിരുരുചേ കില വർഷവേല. ആനന്ദരൂപ ഭഗവൻ ഐ ദേവതാരേ പ്രാപ്തേ പ്രദീപ്ത ഭവദംഗ നിരീയമാണൈഹി കാന്തിവ്രജൈരിവ ഗണാഗണമണ്ഡലൈർദ്യാം ആവൃൺവതി വിരുരുചേ കില വർഷവേല. അപ്പോ ഭഗവാനെ ആനന്ദരൂപ എന്ന് സംബോധന ചെയ്തു തന്നെയാണ് മേൽപ്പത്തൂർ ആരംഭിച്ചത്.
സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം എന്ന് ആരംഭത്തിലെ ഒന്നാം ശ്ലോകത്തിലും അത് കഴിഞ്ഞതാ 37-ാമത്തെ ശ്ലോകത്തില് സാന്ദ്രാനന്ദ തനോ എന്നാണ് നമ്മൾ കണ്ടത്. ഈ 37-ാം ശ്ലോകത്തിൽ 1-ാമത്തെ ശ്ലോകം സാന്ദ്രാനന്ദ തനോ ഹരേ നനുപുരാ ദൈവാസുരേ സങ്കരേ എന്ന് അപ്പോഴും ഭഗവാനെ സാന്ദ്രാനന്ദ തനോ എന്ന് വിളിച്ചു. ഇവിടെ വീണ്ടും കൃഷ്ണാവതാരം ആനന്ദരൂപ എന്ന് പറഞ്ഞു തന്നെയാണ്. കാരണം ഈ കൃഷ്ണാവതാരം അത് ആനന്ദാവതാരമാണ്. കൃഷ്ണാവതാരത്തിൻ്റെ പ്രത്യേകത ആനന്ദാവതാരമാണ്. തന്നോട് ബന്ധപ്പെട്ടവർക്കൊക്കെ മോക്ഷം കൊടുക്കുന്ന അവതാരമാണ് കൃഷ്ണാവതാരം. അത് ആർക്കാണെങ്കിലും തന്നോട് ബന്ധപ്പെട്ട തന്നെ കൊല്ലാൻ വന്ന പൂതന മുതൽക്ക് ആരൊക്കെ തന്നോട് ബന്ധപ്പെട്ടുവോ, തന്നെ കണ്ടവരും കേട്ടവരും തന്നെ അനുഭവിച്ചവരും തന്നോട് ശത്രുതയുണ്ടായവരും തന്നെ സ്നേഹിച്ചവരും സർവർക്കും ആനന്ദം കൊടുക്കുന്നതായിട്ടുള്ള മോക്ഷത്തിൻ്റെ അവതാരമാണ് കൃഷ്ണാവതാരം. അതാണ് ഈ കൃഷ്ണാവതാരത്തിൻ്റെ ഒരു പ്രത്യേകത. മറ്റവതാരങ്ങളൊന്നും ഇതുപോലൊരു പൂർണ്ണത ഉള്ള അവതാരമല്ല, ഇതുപോലെ മോക്ഷദാനം ചെയ്തിട്ടുള്ള അവതാരമല്ല, അത്രയും എണ്ണിയാലൊടുങ്ങാത്ത ആളുകൾക്ക് മോക്ഷം കൊടുത്ത അവതാരമാണ് കൃഷ്ണാവതാരം. അപ്പോൾ ആനന്ദ സ്വരൂപനാണ് ഭഗവാൻ. ജനിക്കുന്നത് തന്നെ കാരാഗ്രഹത്തിലാണ് നമ്മൾ കാണുന്നത്. അച്ഛനും അമ്മയും കാരാഗ്രഹത്തിൽ, കംസന്റെ കാരാഗ്രഹത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ജനിക്കുന്നത് കാരാഗ്രഹത്തിലാണ്. ഭഗവാന്റെ ജീവിതം മുഴുവൻ കഷ്ടപ്പാടുകളാണ് ഒരു കണക്കിൽ നോക്കിയാൽ. മുഴുവൻ പരീക്ഷണങ്ങൾ മാത്രമാണ്, പ്രതികൂല സാഹചര്യം മാത്രമാണ് കൃഷ്ണൻ നേരിട്ടുള്ളത്. ഇതാ ജനിച്ച അന്ന് മുതൽ അച്ഛനമ്മമാരെ പിരിയാൻ പോവുകയാണ്. ബാല്യം മുഴുവൻ വേറെവിടെയോ, രാജകുമാരനെ പോലെ വളരേണ്ട ആള് പശുക്കളുടെ ചാണകത്തിൻ്റെ ഇടയിൽ ഉരുണ്ട് കളിച്ചുകൊണ്ടാണ് വളരാൻ പോകുന്നത്. ഇനി ഗോകുലത്തിലാണ് വളരാൻ പോകുന്നത്, പശുക്കളെ മേച്ചാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അച്ഛനമ്മമാരെ പിരിഞ്ഞ് വളർത്തച്ഛനും വളർത്തമ്മയോടും കൂടെ ഗോകുലത്തിൽ വളരാൻ വിധിക്കപ്പെട്ട് അല്ലേ, അങ്ങനെ കഷ്ടപ്പാടുകൾ, നിരന്തരം രാക്ഷസന്മാരുടെ അസുരന്മാരുടെ ആക്രമണം, ഓരോ ദിവസവും സംഭവ ബഹുലം. അങ്ങനെ നോക്കുമ്പോൾ നമ്മളൊക്കെയാണെങ്കിൽ തകർന്ന് തരിപ്പണമായി കരഞ്ഞ് ഡിപ്രസ്ഡായിട്ട് എത്ര പ്രാവശ്യം ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അതുപോലെയുള്ള പരീക്ഷണങ്ങളാണ് ശ്രീകൃഷ്ണന്റെ ജീവിതം മുഴുവൻ അവസാനം വരെയും. പക്ഷേ ഒരിക്കൽ പോലും ഭഗവാൻ മുഖം കറുപ്പിച്ചോ കരഞ്ഞോ കണ്ടിട്ടില്ല നമ്മളാരും. എപ്പോഴും ചിരിച്ചുകൊണ്ടുള്ളതായിട്ടുള്ള രൂപം, അതാണ് കൃഷ്ണന്റെ സന്ദേശം തന്നെ നമുക്ക്. ലോകത്തിനോടുള്ളതായിട്ടുള്ള കൃഷ്ണന്റെ സന്ദേശം തന്നെ, കീപ് സ്മൈലിംഗ്, ബി പോസിറ്റീവ്, എന്തിന് ഭയപ്പെടണം, വരുന്ന സംഭവങ്ങളെ അപ്പപ്പോ ശക്തിയോടുകൂടി നേരിടുക, ആത്മവിശ്വാസത്തോടുകൂടി നേരിടുക, അവനവന്റെ മഹിമ അവനവൻ തിരിച്ചറിയുക, അവനവന്റെ വലിപ്പം അറിയുക, അവനവന്റെ സ്വരൂപം എന്തെന്നറിയുക, എന്നിട്ട് എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് കൃഷ്ണന്റെ സന്ദേശം. കീപ് സ്മൈലിംഗ്, ഓൾവേസ് കീപ് സ്മൈലിംഗ്, അതാണ് കൃഷ്ണ സന്ദേശം. അപ്പൊ അങ്ങനെയുള്ള ആനന്ദമൂർത്തിയായ ഭഗവാനെ, ആനന്ദരൂപ സച്ചിദാനന്ദ സ്വരൂപ ഭഗവൻ, ഭഗവാൻ തന്നെയാണ് ഭഗങ്ങളെല്ലാം പൂർണ്ണമായവനെ, കൃഷ്ണസ്തു ഭഗവാൻ സ്വയം, ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം, ഈ ആറ് ഗുണങ്ങളും അതിൻ്റെ പൂർണ്ണതയിലുള്ള ഭഗവാനെ, അയി അല്ലയോ തേ അവതാരേ പ്രാപ്തേ. ഗുരുവായൂരപ്പ, അങ്ങയുടെ അവതാരം പ്രാപ്തമായപ്പോൾ, അങ്ങയുടെ അവതാരകാലമായപ്പോൾ അർത്ഥം, തേ അവതാരേ പ്രാപ്തേ സതി എന്ന് സതിസപ്തമി പ്രയോഗം. അങ്ങയുടെ അവതാരകാലം അടുത്തതായിട്ടുള്ള സമയത്ത് പ്രദീപ്ത ഭവദംഗ നിരീയമാണൈഹി ക്രാന്തിവ്രജൈഹി ഇവ ഗണാഗന മണ്ഡലൈഹി ദ്യാം ആവൃണ്വതി വർഷവേല വിരുചേക്കില. ചിങ്ങമാസമാണ്, അഷ്ടമി രോഹിണി ദിവസമാണ്. അപ്പൊ ചിങ്ങമാസം എന്ന് പറഞ്ഞാല് കേരളത്തിൽ മഴക്കാലം പതുക്കെ ഒഴിഞ്ഞു പോകുന്ന കാലമാണ്. ഇവിടെ ഇടവം അല്ല മിഥുനം, ആ ഇടവ പാതി മിഥുനം കർക്കിടകം, ഇതാണ് കേരളത്തിൽ മഴ. ചിങ്ങമാസം ആകുമ്പോഴേക്കും മഴ വടക്കോട്ടേക്ക് നീങ്ങും.
അപ്പൊ ഇവിടെ മധുരാപുരിയില് നല്ല മൺസൂൺ കാലമാണ്. മധുരാപുരിയിലാണ് ഭഗവാന്റെ ജനനം. അപ്പൊ വടക്കേ ഇന്ത്യയില് ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ വരെയാണ് മഴക്കാലം, മൺസൂൺ. ആ മഴക്കാലമാണ് അവിടെ. ഏതാണ് അവിടെ? വർഷവേല വിരുചേകില. ആ വർഷക്കാലം നല്ലതുപോലെ വിശേഷേണ രുചേ എന്ന് പറഞ്ഞാൽ ശോഭിച്ചു, വിളങ്ങി എന്നൊക്കെ അർത്ഥം. നല്ല വർഷക്കാലം വിളങ്ങുകയാണ്. വർഷക്കാലം എങ്ങനെയാ വിളങ്ങുക? എന്താണ് വർഷക്കാലത്തിന്റെ സ്പെഷ്യൽ ഡെക്കറേഷൻ? എല്ലായിടത്തും മേഘാവൃതമായിരിക്കുക അല്ലേ? കറുത്തിരുണ്ട്, എല്ലായിടത്തും മേഘാവൃതമായിരിക്കുക. അതാണ് ഇവിടെ പറഞ്ഞത്, ഘനാഗനമണ്ഡലൈഹി ദ്യാമാവൃണ്വതി. ഘനാഗനം, നല്ല ഘനീഭവിച്ചതായിട്ടുള്ള ഘനമണ്ഡലം, കാർമേഘം. ഘനമെന്നാൽ മേഘമാണ്, അത് നല്ലതുപോലെ ഘനമായിരിക്കുന്ന, ഘനീഭവിച്ച, നല്ല കോൺസെൻട്രേറ്റഡ് ആയിരിക്കുന്ന കർമ്മേഘങ്ങളെ കൊണ്ട് ദ്യാം ആവൃണ്വതി. ദ്യാം എന്ന് പറഞ്ഞാൽ ദ്യോവ്, ദ്യാ എന്നൊക്കെ ഉള്ള ശബ്ദം ആകാശത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ആകാശമാർഗത്തെ മുഴുവൻ ആവൃണ്വതി, ആവരണം ചെയ്തുകൊണ്ട്, എല്ലാ ഭാഗത്തും കറുത്തിരുണ്ടുകൊണ്ട് ആ വർഷവേള വിളങ്ങിയല്ലോ, വിരുചേക്കില. അപ്പൊ ഈ കാർമേഘങ്ങള് എവിടുന്നാണ് ഉണ്ടായത് എന്ന് മേൽപ്പത്തൂർ അദ്ദേഹത്തിന്റെ അലങ്കാരം പ്രയോഗിക്കുകയാണ്. എന്താണ്? പ്രദീപ്ത ഭവതംഗ നിരീയമാണൈഹി കാന്തിവ്രജൈഹി ഇവ. പ്രദീപ്തമായ ഭവതംഗത്തിൽ നിന്ന് നിരീയമാണം എന്ന് പറഞ്ഞാല് നല്ലതുപോലെ ശോഭിക്കുന്നതായിട്ടുള്ള അങ്ങയുടെ അംഗം, അങ്ങയുടെ അവയവങ്ങൾ, അങ്ങയുടെ ശരീരം, അതിൽ നിന്ന് നിരീയമാണം. നിരീയമാണം പുറത്തേക്ക് ഒഴുകുന്നത്, നിർഗമിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ അംഗം എങ്ങനെയുള്ളതാണ്? നല്ല കറുകറു ശ്യാമള വർണ്ണനാണ് അല്ലേ? കാർമേഘ വർണ്ണനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ ശരീരത്തിന്റെ ആ റിഫ്ലക്ഷൻ, അതിന്റെ കാന്തിവ്രജൈഹി ഇവ, അതിന്റെ കാന്തി പരക്കുന്നത് പോലെ, അതിന്റെ കാന്തി സമൂഹം ചുറ്റുപാടും വ്യാപിച്ചിരിക്കുന്നത് പോലെ, അപ്പൊ ഭഗവാന്റെ ശരീരത്തിന്റെ കറുപ്പ് എല്ലാ ഭാഗത്തേക്കും വ്യാപിച്ച് റേഡിയേറ്റ് ചെയ്തുകൊണ്ട് ദിക്കുകളെ കറുപ്പിക്കുകയാണോ? ഭഗവാനെ അങ്ങ് വരുന്നതിന്റെ ഒരു പ്രതീകമായിട്ട് അങ്ങ് ആകാശത്തെ തന്നെ കറുപ്പിച്ച്, ദിക്കുകളെയൊക്കെ കറുപ്പിച്ച് എല്ലായിടത്തും ഇരുട്ടാക്കി കളഞ്ഞുവല്ലോ അങ്ങയുടെ നിറത്തിനോട് ചേർന്ന്. അത്രയും തേജസ്സാണ് അങ്ങേക്ക്, അങ്ങയുടെ ആ കറുപ്പിന്, ആ കാന്തിക്ക്. അങ്ങനെ എല്ലാ ദിക്കുകളെയും കറുപ്പിച്ചുകൊണ്ട് ആ വർഷക്കാലം വിളങ്ങിയല്ലോ എന്നാണ്. പ്രദീപ്ത ഭവതംഗ നിരീയമാണൈഹി കാന്തിവ്രജൈഹി ഇവ ഘനാഗന മണ്ഡലൈഹി. ആ മേഘക്കൂട്ടങ്ങളെ കൊണ്ട് ദ്യാമാവൃണ്വതി, ആകാശം മുഴുവൻ ആവരണം ചെയ്യപ്പെട്ടുകൊണ്ട് വർഷവേല വിരുചേക്കില. വർഷക്കാലം നല്ലതുപോലെ വിശേഷേണ ശോഭിക്കുന്നുവല്ലോ, വിളങ്ങുന്നുവല്ലോ. ഇതപ്പോ മഴ പെയ്യും എന്ന് പറഞ്ഞ പോലെ തൂങ്ങി നിൽക്കുകയാണോ എന്ന്, പെയ്യാൻ റെഡിയായിട്ട് തൂങ്ങി നിൽക്കുകയാണെന്ന് തോന്നുന്നത് പോലെ പ്രകാശിച്ചു ആകാശം എന്നാണ്. അപ്പൊ ആ ഭഗവാന്റെ അവതാരത്തിനുള്ള ഒരുക്കങ്ങൾ, അന്തരീക്ഷം ഒരുങ്ങുകയാണ്, പ്രകൃതി ഒരുങ്ങുകയാണ്. അതിനെ വളരെ ചുരുക്കിയിട്ടാണ് മേൽപ്പത്തൂർ വർണ്ണിച്ചത്. അടുത്ത ശ്ലോകത്തിലും ആദ്യത്തെ മൂന്ന് വരിയിലും അത് തന്നെ പറഞ്ഞിട്ടാണ് അവസാന വരിയിലാണ് ഭഗവാന്റെ അവതാരത്തെക്കുറിച്ച് പറയാൻ പോകുന്നത്. ആനന്ദരൂപ ഭഗവൻ ഐ ദേവതാരേ പ്രാപ്തേ പ്രദീപ്ത ഭവതംഗ നിരീയമാണൈഹി കാന്തിവ്രജൈരിവകനാഗനമണ്ഡലൈർദ്യാം ആവൃണ്വതി വിരുചേ കില വർഷവേള. അടുത്ത ശ്ലോകത്തിൽ അർദ്ധരാത്രിയിൽ അഷ്ടമി രോഹിണി ദിവസം ഭഗവാൻ ദേവകീ ഗർഭത്തിൽ നിന്ന് കംസന്റെ കാരാഗ്രഹത്തിൽ ആവിർഭവിക്കുന്ന ഭഗവാന്റെ അവതാരത്തെ വർണ്ണിക്കുന്ന ശ്ലോകമാണ്. ആശാസു ശീതളതരാസു പയോദതോയൈഹി ആശാസിദാപ്തി വിവശേഷു ച സജ്ജനേഷു നൈശാകരോദയവിദൗ നിശിമധ്യമായ ക്ലേശാവഹ സ്ത്രീജഗദാം ത്വമിഹാവിരാസീഹി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ
नारायण हरे नारायण हरे नारायण सर्वत्र गोविंद नाम संकीर्तनम गोविंद गोविंद आशासु शीतलतरासु पयोदतो यैः आशासिदाप्ति विवशेषु च सज्जनेषु नैषा करोदयविदौ निशिमध्यमायां क्लेशाबहस्त्रिजगदां त्वमिहाविरासीः क्लेशाबहस्त्रिजगदां त्वमिहाविरासीः सर्वत्र गोविंद नाम संकीर्तनम गोविंद गोविंद निशीदे तम उद्भूते जायमाने जनार्दने देवक्यां देवरूपिण्यां विष्णु सर्वगुहाशयः आविरासीद् यदा प्राच्यां दिशीन्दुरिव पुष्कलः सर्वत्र गोविंद नाम संकीर्तनम गोविंद गोविंद आशासु शीतलतरासु पयोदतो यैः आशासिदाप्ति विवशेषु सज्जनेषु नैषा करोदयविदौ निशि मध्यमायां क्लेशाबहत्रिजगदां त्वमिहाविरासीः गुरुवायूरप्पा त्वम् इह आविरासीः त्वम् अंग इह ई भूमिय आविरासीः आविर्भविच्चु അങ്ങ് ആവിർഭവിച്ചുവല്ലോ ഗുരുവായൂരപ്പ എങ്ങനെയുള്ള അങ്ങ് ക്ലേശാബഹ ത്രിജഗദാം ത്രിജഗദാം ക്ലേശാബഹ ത്വം മൂന്ന് ലോകങ്ങളുടെയും ക്ലേശങ്ങളെ മുഴുവൻ അപഹരിക്കുന്നവനായ ഗുരുവായൂരപ്പ അങ്ങ് ഇവിടെ ആവിർഭവിച്ചുവല്ലോ എന്നാണ് അപ്പൊ ഏത് സമയത്താണ് നിശി മദ്യമായാം മദ്യമായാം നിശി പാതിരാത്രിക്ക് എന്നർത്ഥം മദ്യമ നിശ നിശി എന്നാൽ രാത്രിയിൽ മദ്യമായാം നിശി പാതിരാത്രിക്ക് അർദ്ധരാത്രിക്ക് എന്നർത്ഥം എപ്പോഴാണ് നൈശാകരോദയ വിധൗ നൈശാകരൻ നിശാകരൻ എന്നൊക്കെ പറഞ്ഞാൽ ചന്ദ്രൻ ആ ചന്ദ്രൻ ഉദിക്കുന്നതായിട്ടുള്ള സമയത്ത് കാരണം ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണിയാണ് അപ്പോ അഷ്ടമി ദിവസം രാത്രി വളരെ വൈകിയാണ് ചന്ദ്രൻ ഉദിക്കുക അങ്ങനെയുള്ളതായിട്ടുള്ള ആ ചന്ദ്രോദയ സമയത്ത് വൈകിയതായിട്ടുള്ള വേളയിൽ മദ്യമായാം നിശി പാതിരാത്രിക്കാണ് ലോകങ്ങളുടെ മുഴുവൻ ക്ലേശങ്ങളെ അപഹരിക്കുന്നവനായ അങ്ങ് ഈ ഭൂമിയിൽ അവതരിച്ചത് എന്ന് പറയണം ആ സമയത്ത് വേറെന്തൊക്കെയാണ് പരിതസ്ഥിതി അന്തരീക്ഷം എങ്ങനെയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞതാണ് ആദ്യത്തെ രണ്ട് വരികള് ആശാസു ശീതളതരാസു പയോദതോയൈഹി പയോദം മേഘം പയസ്സിനെ ദാനം ചെയ്യുന്നത് വെള്ളം തരുന്നത് മേഘം അതിൻ്റെ തോയം അപ്പോൾ മേഘത്തിലുള്ള വെള്ളം നിറഞ്ഞുകൊണ്ട് അന്തരീക്ഷം മുഴുവൻ വളരെയധികം എന്താ പറയുക ജലാംശം കൊണ്ട് തണുത്ത് ഉള്ളതായിട്ടൊരു അന്തരീക്ഷമാണ് പയോദ തോയൈഹി ആശാസു ശീതളതരാസു ആശകളെല്ലാം ആശ എന്നാൽ ദിക്കുകൾ ദിക്കുകളെല്ലാം ശീതളതരങ്ങളായിരുന്നു കാരണം കുറച്ച് ദിവസമായിട്ട് അന്തരീക്ഷത്തിൽ മഴയുണ്ട് ഭൂമി കുളിർത്തിരിക്കുന്നതായിട്ടുള്ള സമയമാണ് മഴ പെയ്ത് ഭൂമി തണുത്തിരിക്കുന്നതായിട്ടുള്ള സമയമാണ് എപ്പോഴും മഴ അങ്ങനെ കിനിഞ്ഞ് കിനിഞ്ഞ് കിനിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ നല്ലോണം പെയ്യാൻ തയ്യാറായിട്ട് മേഘങ്ങൾ തിങ്ങിക്കൂടി നിൽക്കുകയാണ് അപ്പൊ എല്ലാം കൂടി ഇന്ന് അഷ്ടമിയാണ് അല്ലേ ഒന്ന് നമ്മൾ നോക്കാതെയാ ഭഗവാൻ തിരഞ്ഞെടുത്തതാ അപ്പൊ തീർച്ചയായിട്ടും അന്തരീക്ഷം നല്ല തണുപ്പുണ്ട് എന്ന് പറയുക അങ്ങനെ പയോദതോയൈ ആശാസു ശീതളതരാസു ആ മേഘങ്ങളെ കൊണ്ടും ജലാംശം കൊണ്ടും അന്തരീക്ഷം തണുത്തിരിക്കുമ്പോൾ ആശാസിദാപ്തി വിവശേഷു ച സജ്ജനേഷു സജ്ജനങ്ങളെല്ലാവരും അവരുടെ ആശാസിത ആപ്തി വിവശന്മാരാണ് ആശാസിതം എന്ന് പറഞ്ഞാൽ അവരെ ആശിച്ചത്
സജ്ജനങ്ങളെല്ലാം ആശിച്ചതിന്റെ ആപ്തി, ആപ്തി എന്നാൽ പ്രാപ്തി. അതുകൊണ്ട് തന്നെ അവർ വിവശരാണ്, പരവശരാണ്. എന്താണ്? അവർ ആഗ്രഹിച്ചതാണ് ഭഗവാന്റെ അവതാരം. അപ്പൊ ദേവന്മാരും അതുപോലെയുള്ളതായിട്ടുള്ള ഋഷിമുനിമാരും ത്രികാലജ്ഞാനികളായിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം, അവർ നേരിട്ട് ഇവിടെ സാന്നിധ്യം ഇല്ലെങ്കിലും എവിടെ ഇരുന്നാലും അവർക്കറിയാൻ പറ്റും ഭഗവാൻ ഇതാ ഈ മുഹൂർത്തത്തിൽ അവിടെ മധുരാപുരിയിൽ കംസന്റെ കാരാഗ്രഹത്തിൽ വസുദേവ ദേവകീ പുത്രനായിട്ട് അവതരിക്കുന്ന മുഹൂർത്തമാണെന്ന് സർവസജ്ജനങ്ങൾക്കും അറിയാൻ പറ്റും. അവരുടെ ആശകൾ, അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതായിട്ടുള്ള ആ ഒരു നിറവാണ് അവർക്ക് എന്ന് പറയുക. അതാണ് ആശാസിത ആപ്തി വിവശേഷു. അവരെല്ലാം പരവശരായിരിക്കണം അവരുടെ ആശകൾ സാധിച്ചതുകൊണ്ട്, ഭഗവാന്റെ അവതാരം നടന്നതുകൊണ്ട്. അങ്ങനെ സജ്ജനങ്ങളെല്ലാം സന്തോഷിച്ചിരിക്കുന്നതായിട്ടുള്ള സമയത്ത് ആ ചന്ദ്രൻ ഉദിക്കുന്നതായിട്ടുള്ള അഷ്ടമി രാത്രിയിൽ മധ്യമായാം നിശി, ആ പാതിരാത്രിക്കാണ് മൂന്ന് ലോകങ്ങളുടെയും ക്ലേശത്തെ അപഹരിക്കുന്നവനായി ഭഗവാൻ അവതരിക്കുന്നത്. ക്ലേശാപഹ ത്രിജഗതാം ത്വമിഹാവിരാസീഹി. അപ്പോ ശ്രീമദ് ഭാഗവത പ്രകാരം അവിടെ അഷ്ടമിചന്ദ്രൻ ആകാശത്ത് ഉദിച്ചു വരികയാണെങ്കിൽ, ഇവിടെ കൃഷ്ണചന്ദ്രൻ പൂർണ്ണചന്ദ്രനെ പോലെ ഉദിച്ചു. ഇവിടെ കംസന്റെ കാരാഗ്രഹത്തിൽ ദേവഗ്യാം ദേവരോപിണ്യാം വിഷ്ണു സർവഗുഹാശയ, എല്ലാവരുടെയും ഹൃദയഗുഹയിലുള്ള ആളാണ്, സർവവ്യാപിയാണ് വിഷ്ണു. എങ്കിലും ഇവിടെ ഇപ്പോൾ പ്രത്യേകമായിട്ട് ദേവരൂപിണിയായ ദേവകിയിൽ നിന്ന് അദ്ദേഹം ആവിരാസീത്, ആവിർഭവിച്ചു. യഥാ എപ്രകാരം പ്രാച്യാം ദിശി പുഷ്കലഹ ഇന്ദുഹു ഇവ എന്ന് പറഞ്ഞു, കിഴക്ക് ദിക്കിൽ പൂർണ്ണചന്ദ്രൻ ഉദിക്കുന്നത് പോലെ ഇവിടെ ഇതാ ഈ എന്താ പറയുക, ഇരുട്ടറയിൽ കംസന്റെ കാരാഗ്രഹമാകുന്ന ചക്രവാളത്തിൽ ഭഗവാൻ പൂർണ്ണചന്ദ്രനെ പോലെ കൃഷ്ണചന്ദ്രൻ ആവിർഭവിച്ചു എന്നാണ്. ആവിരാസീത് യഥാ പ്രാച്യാം ദിശി ഇന്ദുരിവ പുഷ്കലഹ. അപ്പോ ലോകത്തിന് മുഴുവൻ ആഹ്ലാദത്തെ കൊടുക്കുന്നവനാണ് ചന്ദ്രൻ. ഇവിടെയും ഈ കൃഷ്ണചന്ദ്രനിന് ലോകത്തിന് മുഴുവൻ ആനന്ദത്തെ കൊടുക്കാനുള്ള അവതാരമാണ്, അതേസമയം അവതരിച്ചു എന്ന് പറയണം. ആശാസു ശീതളതരാസു പയോദതോയൈഹി ആശാസിദാപ്തി വിവശേഷു ച സജ്ജനേഷു നൈശാകരോദയവിദൌ നിശിമധ്യമായാം ക്ലേശാപഹ സ്ത്രിജഗദാം ത്വമിഹാവിരാസീ. ബാല്യസ്പൃശാവിവപുഷാ ദതുഷാ വിഭൂതീഃ ഉദ്യൽകിരീടകടകങ്കദഹാരഭാസ ശങ്കാരിവാരി ജഗദാ പരിഭാസിതേന മേഘാസിതേന പരിലേസിതസൂദിഗേ. ബാല്യസ്പൃശാവിവപുഷാദതുഷാ വിഭൂതീഃ ഉദ്യൽകിരീടകടകങ്കദഹാരഭാസാം ശങ്കാരിവാരി ജഗദാ പരിഭാസിതേന മേഘാസിതേന പരിലേസിതസൂദിഗേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ തമദ്ഭുതം ബാലകമംബുജേ ക്ഷണം ചതുർഭുജം ശംഖഗദായുധായുധം ശ്രീവത്സലക്ഷ്മംഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോദസൗഭഗം മഹാർഹവൈഡൂര്യകിരീടകുണ്ഡല തിഷാപരിഷ്വക്തസഹസ്രകുന്തളം ഉദാമകഞ്ചംഗതകങ്കണാദിഭിർ വിരോചമാനം വസുദേവ ഐക്ഷത. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ശ്രീനാഥ നാരായണ വാസുദേവ ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ശ്രീനാഥ നാരായണ വാസുദേവ ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ശ്രീനാഥ നാരായണ വാസുദേവ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ആ ഭഗവാൻ വൈഷ്ണവ രൂപം പ്രകടിപ്പിച്ചുകൊണ്ട്, എന്നാൽ ബാലരൂപവും ചെറിയൊരു വിഷ്ണുവിന്റെ രൂപമായിക്കൊണ്ട് അത്ഭുത ബാലകനായി
തം അത്ഭുതം ബാലകം അംബുജേക്ഷണം. ആ അത്ഭുത ബാലകൻ താമരക്കണ്ണൻ ചതുർഭുജം നാല് കൈകളോടുകൂടിയവനും ശംഖ ഗദ അരി ഉദ ആയുധം. കയ്യിൽ ശംഖമുണ്ട്, ഗദയുണ്ട്, അരി എന്നാൽ ചക്രം, ഇങ്ങനെയുള്ള ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചവനും ശ്രീവത്സലക്ഷ്മം നല്ല ശ്രീവത്സം എന്ന അടയാളത്തോടുകൂടിയവനും ഗളശോഭി കൗസ്തുഭം കണ്ഠത്തിൽ ശോഭിക്കുന്ന കൗസ്തുഭത്തോടുകൂടിയും പീതാംബരം ഞഞ്ഞപ്പട്ടുടുത്തും സാന്ദ്രപയോധ സൗഭഗം നല്ല ഘനീഭവിച്ച മേഘം പോലെയുള്ള സൗന്ദര്യത്തോടുകൂടിയവനായിട്ടും മഹാർഹ വൈഡൂര്യ കിരീട കുണ്ടലത്വിഷ പരിശ്വക്ത സഹസ്രകുന്തളം വിലമതിക്കാനാവാത്ത വൈഡൂര്യങ്ങൾ പതിച്ച കിരീടത്തിൻ്റെയും അതുപോലെ കാതിലെ കുണ്ടലങ്ങളുടെയും കാന്തി കൊണ്ട് ശോഭിക്കുന്നതായിട്ടുള്ള ആ കേശഭാരവും കാർക്കൂന്തലും എല്ലാം ശോഭിക്കുന്നതും ഉദാമ കാഞ്ചംഗത കങ്കണാധിപർ വിരോചമാനം വിലമതിക്കാനാവാത്തതായിട്ടുള്ള അരയിലെ കാഞ്ചി അഥവാ അരഞ്ഞാണവും കൈകളിലെ അംഗതം മുതലായ തോൾവളകളും കങ്കണം മുതലായ കൈവളകളും എല്ലാം കൊണ്ടും ശോഭിക്കുന്നതായിട്ടുള്ള ആ വൈഷ്ണവമൂർത്തിയെ വിഷ്ണുമൂർത്തിയെ നീലമേഘ ശ്യാമളനെ ചതുർബാഹുവായ ഭഗവാനെ വിഷ്ണുവിനെ തന്നെ ആദ്യമായി വസുദേവൻ കണ്ടു എന്നാണ് ഭാഗവതം പറഞ്ഞത്. ഇവിടെ അതുതന്നെയാണ് മേൽപ്പത്തൂരും സൂചിപ്പിക്കുന്നത്. ഗുരുവായൂരപ്പ അങ്ങ് ആ സൂതികേഹി, സൂതികേഹി എന്ന് പറഞ്ഞാൽ പ്രസവഗൃഹത്തിൽ ലേബർ റൂം അല്ലേ, അത് തന്നെയാണ് സൂതികേഹം. ഇവിടെ കംസന്റെ കാരാഗ്രഹമാണ് ദേവകിയുടെ ലേബർ റൂം. ആ സൂതികേഹത്തിൽ ത്വം പരിലേസിത, ഗുരുവായൂരപ്പ അങ്ങ് പരിലസിച്ചു, അങ്ങ് വിലസി, അങ്ങ് ശോഭിച്ചു. എങ്ങനെയൊക്കെ ആയിട്ട് വപുഷ എന്ന് പറയണ്ടേ? ഏത് വപുഷ? മേഘാസിതേന വപുഷ, മേഘാസിതം, മേഘം പോലെ അസിതം. അസിതം എന്നാൽ കറുപ്പ്, സിതം വെളുപ്പാണ്, അസിതം കറുപ്പ്. അപ്പൊ മേഘാസിതം, മേഘമിവ അസിതം, നല്ല കാർമേഘം പോലെ കറുത്ത ദേഹത്തോടുകൂടെ വപുഷ ത്വം സൂതികേഹി പരിലേസിത, അങ്ങ് സൂതിഗൃഹത്തിൽ പരിലസിച്ചു. അപ്പൊ ആ ആ ദേഹം എങ്ങനെയൊക്കെ ഉള്ളത്? ബാല്യസ്പൃശ അഭി, അങ്ങ് ബാലഭാവമാണെങ്കിലും, ബാല്യസ്പൃശ എന്ന് പറഞ്ഞാൽ ബാലഭാവത്തോടുകൂടിയാണെങ്കിലും, വിഭൂതിഹി ദദുഷ, അങ്ങയുടെ വിഭൂതികളെയൊക്കെ ധരിച്ചുകൊണ്ട്, വൈഷ്ണവ ചിഹ്നങ്ങളെല്ലാം ധരിച്ചുകൊണ്ട് എന്നർത്ഥം. വിഭൂതിഹി ദദുഷ വപുഷ എന്നാണ് വപുസ്, ആ വപുസിനെ വിശേഷിപ്പിച്ചതാണ്. വിഭൂതികളെല്ലാം ധരിച്ചിരിക്കുന്ന വപുസ്, വൈഷ്ണവ ചിഹ്നങ്ങളെല്ലാം ധരിച്ചിരിക്കുന്ന വപുസ് എന്ന് പറയാം. അതെന്തൊക്കെയാണ്? ഉദ്യത് കിരീട കടകങ്കദ ഹാരഭാസ, ഭഗവാന്റെ ശരീരം പരിലസിക്കുന്നത് എങ്ങനെയൊക്കെ? ഉദ്യൽ കിരീടം, ഉയർന്നിരിക്കുന്നതായിട്ടുള്ള കിരീടം ശോഭിക്കുന്നു. കടകം, കടകം മുതലായിട്ടുള്ള ആഭരണങ്ങള്, അംഗതം തോൾവള മുതലായത്, ഹാരം മാറത്ത് ധരിച്ചിരിക്കുന്നതായിട്ടുള്ള മാലകള്, മുത്തുമാലകളും രത്നമാലകളും ഒക്കെ ധരിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാസ, അതിൻ്റെയൊക്കെ ശോഭ കൊണ്ടും ശംഖ അരി വാരിജ ഗദാപരിഭാസിതേന, നാല് കൈകളിൽ നാല് കാര്യങ്ങൾ, ശംഖം പഞ്ചജന്യമെന്ന ശംഖം, അരി എന്നാൽ അരമുള്ളത് അരി ചക്രം, വാരിജം എന്നാൽ താമര, ഗദ കൗമോദകി എന്ന ഗദ. അപ്പൊ ഇങ്ങനെ ശംഖം അരി വാരിജം ഗദ എന്നിങ്ങനെ നാല് കാര്യങ്ങൾ കൈകളിൽ ശോഭിക്കുന്നു. പരിഭാസിതേന, ഇതെല്ലാം ചുറ്റും കാന്തി വിതറുന്നു, പ്രകാശിക്കുന്നു. അങ്ങനെയുള്ള മേഘാസിതേന വപുഷ, മേഘം പോലെ കറുത്തതായിട്ടുള്ള ശരീരത്തോടുകൂടെ അങ്ങ് സൂതികേഹേ പരിലേസിത, ആ ഈറ്റില്ലത്തിൽ അല്ലെ, ആ ദേവകി ഗർഭഗൃഹത്തിൽ, ദേവകി പ്രസവിച്ചതായിട്ടുള്ള ആ പ്രസവഗൃഹത്തിൽ അങ്ങ് പരിലസിച്ചു. എല്ലാ ദിക്കുകളെയൊക്കെ പ്രകാശിപ്പിച്ചുകൊണ്ട് അങ്ങയുടെ ശരീരകാന്തി കൊണ്ട് അവിടുത്തെ ഇരുട്ടെല്ലാം അകറ്റി. ഭഗവാന്റെ
മിന്നും പൊന്നിൻ കിരീടം തരിവള കടകം കാഞ്ചി പൂഞ്ചേലമാല ധന്യശ്രീ വത്സസൽ കൗസ്തുഭമിട കലരും ചാരുതോരന്തരാളം ശംഖം ചക്രം ഗദാ പങ്കജമിവ വിലസും നാലു തൃക്കൈകളോടും സങ്കീർണ ശ്യാമവർണം ഹരിവപുരമലം പുറയേ മംഗളം വഹ മിന്നും പൊന്നിൻ കിരീടം തരിവള കടകം കാഞ്ചി പൂഞ്ചേലമാല ധന്യശ്രീ വത്സസൽ കൗസ്തുഭമിടകലരും ചാരുതോരന്തരാളം ശംഖം ചക്രം ഗദാ പങ്കജമിവ വിലസും നാലു തൃക്കൈകളോടും സങ്കീർണ ശ്യാമവർണം ഹരിവപുരമലം പുറയേ മംഗളം വഹ ഹരിവപുരമലം പുറയേ മംഗളം വഹ ആ ഭഗവാന്റെ ഹരിവപു ഹരിയുടെ വപു അമലം ഹരിവപു ആ നിർമ്മലമായിട്ടുള്ള ഭഗവാന്റെ ശരീരം വഹ മംഗളം പൂറയേത് നിങ്ങൾക്ക് മംഗളത്തെ നിറയ്ക്കട്ടെ എന്ന് ആശംസിക്കുകയാണ് കുഞ്ചൻ നമ്പ്യാര് മണിപ്രവാളത്തില്. മനോഹരമായിട്ടുള്ള ധ്യാന ശ്ലോകം. അപ്പൊ ഭഗവാന്റെ ആ നാല് തൃക്കൈകളോടുകൂടിയതായിട്ടുള്ള ആ വപുസ് നമുക്കെല്ലാം മംഗളത്തെ നൽകട്ടെ. ഹരിവപുരമലം പുറയേ മംഗളം വഹ. വക്ഷസ്ഥലീ സുഖനിലീന വിലാസി ലക്ഷ്മി മന്ദാക്ഷലക്ഷിത കടാക്ഷ വിമോക്ഷഭേദൈ തന്മന്ദിരസ്യ ഖലകം സകൃതാം അലക്ഷ്മീം ഉന്മാർജയന്നിവ വിരേചിത വാസുദേവ. വക്ഷസ്ഥലീ സുഖനിലീന വിലാസി ലക്ഷ്മി മന്ദാക്ഷലക്ഷിത കടാക്ഷ വിമോക്ഷഭേദൈ തന്മന്ദിരസ്യ ഖലകം സകൃതാം അലക്ഷ്മീം ഉന്മാർജയന്നിവ വിരേചിത വാസുദേവ. ഹേ വാസുദേവ, അങ്ങ് വിരാജിച്ചു. വിരേചിത വിരേചിത ത്വം വിരേചിത, അങ്ങ് വിരാജിച്ചു. വാസുദേവനാണങ്ങ്, എല്ലായിടത്തും വസിക്കുന്നവനാണങ്ങ്. വസുദേവരുടെ പുത്രനായി ഇപ്പൊ അവതരിച്ചിരിക്കുന്നത്. വാസുദേവൻ എന്ന വാക്കിന് വസുദേവരുടെ പുത്രനായി അവതരിച്ചു. തീർച്ചയായിട്ടും ആദ്യം കാണുന്ന അച്ഛനായ വസുദേവർ തന്നെയാണ്. അപ്പൊ അങ്ങ് വസുദേവ പുത്രനായി അവതരിച്ച് വാസുദേവൻ എന്ന പേര് ലോകത്തിൽ അറിയപ്പെട്ടു. യഥാർത്ഥത്തിൽ അങ്ങ് പണ്ടേ വാസുദേവനാ. അങ്ങ് എല്ലാറ്റിലും വസിക്കുന്നവനും എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കുന്നവനും ആയതുകൊണ്ട് വസനാദ് ദ്യോതനാദ് വാസുദേവ, എല്ലാറ്റിലും വസിച്ചുകൊണ്ട് എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കുന്ന സത്തും ചിത്തുമാണ് അങ്ങ്. സത്താണ് വാസു, ചിത്താണ് ദേവൻ. സത്ത് ചിത്ത് എന്ന് സൂചിപ്പിക്കുന്ന പദങ്ങളാണ് വാസുദേവ ശബ്ദം. സച്ചിദാനന്ദ സ്വരൂപ എന്നാണ് വാസുദേവ എന്ന് വിളിക്കുന്നതിന്റെ അർത്ഥം. അല്ലാതെ വെറും വസുദേവരുടെ പുത്ര എന്ന് മാത്രമല്ല. അപ്പോ സച്ചിദാനന്ദ സ്വരൂപനായ അങ്ങ് ഇപ്പതാ വസുദേവരുടെ പുത്രനുമായി. അങ്ങനെ രണ്ടർത്ഥത്തിലും വാസുദേവനായി തീർന്നു. ഹേ വാസുദേവ, അങ്ങിതാ വിരാജിക്കുകയാണ് എവിടെ? ആ കംസന്റെ കാരാഗൃഹത്തിൽ. ആ ഗലകംസകൃതാം അലക്ഷ്മീ മുന്മാർജയന്നിവ വിരേചിത. ഗലകംസൻ, ദുഷ്ടനായ കംസനാൽ കൃതാം ചെയ്യപ്പെട്ടതായിട്ടുള്ള അലക്ഷ്മീം, ആ കൃഷ്ണൻ ആ കംസന്റെ പ്രവൃത്തി കൊണ്ട് അവിടെ മുഴുവൻ അലക്ഷ്മി നിറഞ്ഞിരിക്കുകയാണ്. അലക്ഷ്മി മൂദേവി, ജ്യേഷ്ഠാ ഭഗവതിയുടെ സാന്നിധ്യമാണ് ആ മധുരാപുരിയിൽ ഈ കംസനെ കൊണ്ട്. എന്നാൽ ഭഗവാൻ ആവിർഭവിച്ചതോടുകൂടി അവിടെയുള്ള അലക്ഷ്മീ മുന്മാർജയൻ, അലക്ഷ്മിയെ ഉന്മാർജനം ചെയ്തു എന്ന് പറഞ്ഞാലോ, തുടച്ച് വൃത്തിയാക്കി ദൂരേക്ക് കളഞ്ഞു. ചേട്ടപോ ശീബോധിവ എന്ന് പറഞ്ഞ് ഭഗവാൻ വന്നതോടുകൂടി ചേട്ട പോയി, ശീബോധി വന്നു എന്നർത്ഥം. അതാണ് ഗലകംസകൃതാം അലക്ഷ്മീ മുന്മാർജയന്നിവ. അങ്ങ് വന്നതോടുകൂടി ലക്ഷ്മി വിലാസമായി അവിടെ. അവിടുന്ന് ജ്യേഷ്ഠാ ഭഗവതി ഓടി രക്ഷപ്പെട്ടു എന്നർത്ഥം. കാരണം അങ്ങയുടെ അടുത്ത് ജ്യേഷ്ഠാ ഭഗവതിക്ക് ഇരിക്കാൻ പറ്റൂ, ലക്ഷ്മി വന്നു കഴിഞ്ഞു അവിടെ. അപ്പൊ ഗലകംസകൃതാം, ആ ദുഷ്ടനായ കംസനാൽ ചെയ്യപ്പെട്ട അലക്ഷ്മീം ഉന്മാർജയന്നിവ, ആ അലക്ഷ്മിയെ ഓടിച്ചു കളയുന്നത് പോലെ
അടിച്ചു വാരിക്കളയുന്നത് പോലെ അങ്ങയുടെ കാന്തി കൊണ്ട് ലക്ഷ്മി പ്രകാശം അവിടെ ഉണ്ടായി. അപ്പോ ഭഗവാന്റെ ശരീരകാന്തി തന്നെയാണ് ലക്ഷ്മി. വക്ഷസ്ഥലി സുഖനിലീന വിലാസി ലക്ഷ്മി മന്ദാക്ഷലക്ഷിത കടാക്ഷ വിമോക്ഷഭേദൈഹി. എന്താ അത്? അല്ലയോ ഭഗവാനെ, അങ്ങയുടെ വക്ഷസ്ഥലി, ശ്രീകൃഷ്ണന്റെ ഭഗവാന്റെ ഗുരുവായൂരപ്പന്റെ വക്ഷസ്ഥലത്ത് ശ്രീവത്സം എന്ന മറുകിൽ ആരിരിപ്പുണ്ട്? സുഖനിലീന വിലാസി ലക്ഷ്മി. സുഖമായി നിലീനയായിരിക്കുകയാണ് ആര്? ആ ലക്ഷ്മി. സാക്ഷാൽ ലക്ഷ്മി വിലസുകയാണ് അവിടെ ഭഗവാന്റെ വക്ഷസ്ഥലം. പെർമനന്റ് വാസസ്ഥാനമാണ് ലക്ഷ്മി ദേവിയുടെ. അപ്പൊ ഭഗവാന്റെ മാറിൽ ആ ശ്രീവത്സത്തിൽ ലക്ഷ്മി സാന്നിധ്യമുണ്ട്. വക്ഷസ്ഥലി സുഖനിലീന വിലാസി ലക്ഷ്മി. ആ ലക്ഷ്മിയുടെ മന്ദാക്ഷ ലക്ഷിത കടാക്ഷ വിമോക്ഷഭേദൈഹി. ആ ഭഗവാന്റെ മാറിൽ ഇരുന്നു കൊണ്ട് ആ ലക്ഷ്മി പതുക്കെ മന്ദഹാസത്തോട് മന്ദാക്ഷമായിട്ട് ചെറുതായിട്ട് ലജ്ജാസമേതം, അതാണ് മന്ദാക്ഷം എന്ന് പറഞ്ഞാൽ, ലജ്ജയോടുകൂടിയതായിട്ടുള്ള കടാക്ഷ വിമോക്ഷം, കടാക്ഷങ്ങളെ മോചിപ്പിക്കുന്ന ആ ഭേദങ്ങളെ കൊണ്ട്. അപ്പൊ ലക്ഷ്മിയുടെ കണ്ണീർ അവിടെ ഉണ്ടായതോടുകൂടി അവിടുന്ന് അലക്ഷ്മി ഓടിപ്പോയി എന്നർത്ഥം. ചേട്ടാ ഭഗവതി ഓടിപ്പോയി. കംസന്റെ പ്രവൃത്തികൾ കൊണ്ട് വന്നു ചേർന്നിരുന്ന അവിടുത്തെ എല്ലാ മൂദേവിയും അവിടുന്ന് അകറ്റി ലക്ഷ്മി ദേവിയുടെ കടാക്ഷം. ലക്ഷ്മി ദേവി ഭഗവാൻ വന്നപ്പോ കൂടെ ഉണ്ടേ, മാറിൽ തന്നെ ഉണ്ട്, അവിടെ ഇരുന്നു കൊണ്ട് കടാക്ഷിച്ചതോടുകൂടി സർവ അവിടുത്തെ ചേട്ടകളും പോയി, അവിടെ സർവ ഐശ്വര്യങ്ങളും വന്നു എന്ന് പറയാ. വക്ഷസ്ഥലി സുഖനിലീന വിലാസി ലക്ഷ്മി മന്ദാക്ഷലക്ഷിത കടാക്ഷ വിമോക്ഷഭേദൈ തന്മന്ദിരസ്യ കലകംസകൃതാം അലക്ഷ്മീ ഉന്മാർജയന്നിവ വിരേചിത വാസുദേവ ശൗരിസ്തു ധീരമുനിമണ്ഡലചേതസോപി ദൂരസ്ഥിതം വപുരുദീക്ഷ നിജേക്ഷണഭ്യാം ആനന്ദബാഷ്പപുളകോദ്ഗമഗദ്ഗദാർദ്രഃ തുഷ്ടാവദൃഷ്ടി മകരന്ദര സംഭവന്തം. ശൗരിസ്തു ധീരമുനിമണ്ഡലചേതസോപി ദൂരസ്ഥിതം വപുരുദീക്ഷ നിജേക്ഷണാഭ്യാം ആനന്ദബാഷ്പപുളകോദ്ഗമഗദ്ഗദാർദ്രഃ തുഷ്ടാവദൃഷ്ടി മകരന്ദര സംഭവന്തം. ആ ശൗരി, ശൗരി എന്നാൽ വസുദേവർ. ശൗരിയാകട്ടെ, ശൗരിഹി തൂ ധീരമുനിമണ്ഡലചേതസഃ അപി. ധീരന്മാരായ ആ മുനിമണ്ഡല ചേതസഹ അപി ദൂരസ്ഥിതം വപുഹു. ഈ ഭഗവാന്റെ മൂർത്തിയുണ്ടല്ലോ, നല്ല വിവേകികളായ ഇന്ദ്രിയ നിയന്ത്രണമുള്ളവരായിട്ടുള്ള മുനിമണ്ഡലങ്ങളുടെ ചേതസ്സുകൾക്ക് പോലും ദൂരസ്ഥിതമാണ്. മുനിമാർക്ക് ധ്യാനത്തിൽ പോലും കിട്ടില്ല ഭഗവാനെ. എത്ര ധ്യാനിച്ചാലും ഭഗവാന്റെ രൂപം തെളിഞ്ഞ് പ്രകാശിക്കണമെങ്കിൽ വളരെ പ്രയാസമാണ്. അങ്ങനെ മുനിമാർ പോലും, ഇന്ദ്രിയ നിയന്ത്രണമുള്ളതായിട്ടുള്ള മുനിമാർക്ക് ധ്യാനത്തിൽ പോലും, അവർക്ക് സവികൽപ്പ സമാധിക്ക് പോലും പ്രയാസമായിരിക്കെ, ഭഗവാന്റെ രൂപം കണ്ടുകൊണ്ട് അതിൽ മുഴുകിയിരിക്കാൻ മുനിമാർ പെടാപാടുപെടുമ്പോൾ ഇവിടതാ പ്രത്യക്ഷമായിട്ട് കാണുകയാണ് ആര്? സാക്ഷാൽ ശൗരി വസുദേവർ. എന്തൊരു ഭാഗ്യം! മുനിമാർക്ക് കിട്ടാത്ത ഭാഗ്യം വസുദേവർക്ക് കിട്ടി എന്ന് പറയണം. ശൗരിഹി തൂ ധീരമുനിമണ്ഡല ചേതസഹ അഭിദൂരസ്ഥിതം വപുഹു. മുനിമാരുടെ മനസ്സിന് പോലും വളരെ ദൂരെ സ്ഥിതി ചെയ്യുന്നതായിട്ടുള്ള അങ്ങയുടെ വപുസ് നിജേക്ഷണാഭ്യാമുദീക്ഷ്യ, നിജ ഈക്ഷണാഭ്യാമുദീക്ഷ്യ, തന്റെ രണ്ട് കണ്ണുകളെ കൊണ്ട് പ്രത്യക്ഷമായി കണ്ടിട്ട്, നേരിൽ കണ്ടിട്ട്, ഉദീക്ഷ്യ നന്നായി കണ്ടിട്ട്, ആനന്ദബാഷ്പപുളകോദ്ഗമഗദ്ഗദാർദ്രഹ, ആനന്ദബാഷ്പം, അദ്ദേഹത്തിന്റെ കണ്ണുനീരിങ്ങനെ ധാരധാരയായി ഒഴുകുകയാണ് ആനന്ദബാഷ്പം. അതുപോലെ പുളകോദ്ഗമം എന്ന് പറഞ്ഞാൽ രോമാഞ്ചം, ശരീരം മുഴുവൻ രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്, രോമാഞ്ചം കൊണ്ട് ശരീരം വിറയ്ക്കുകയാണ്. ആനന്ദബാഷ്പപുളകോദ്ഗമ ഗദ്ഗദ, തൊണ്ട ഇടറിക്കൊണ്ട്, ആർദ്രഹ, ഹൃദയം അലിഞ്ഞവനായിട്ട്, പരവശനായിട്ട്, എന്താ പറയേണ്ടത്, എന്താ എങ്ങനെയാ ഭഗവാനെ സ്തുതിക്കേണ്ടത് ഒന്നും അറിയാത്ത രീതിയിൽ പരവശനായിക്കൊണ്ട്, ആർദ്രനായിക്കൊണ്ട്,
അതാണ് ആനന്ദ ബാഷ്പ പുളകോദ്ഗമ ഗദ്ഗദാർദ്രഹ തുഷ്ടാവ. സ്തുതിച്ചു അങ്ങനെ എങ്ങനെയുള്ള അങ്ങയെ? ദൃഷ്ടി മകരന്തരസം ഭവന്തം, ദൃഷ്ടിക്ക് മകരന്തരസമായ ഭവാനി, കണ്ണുകൾക്ക് തേൻ പൂന്തേൻ കുഴമ്പായ മകരന്തരസം. മകരന്തം തേനാണ്, മകരന്തത്തിന്റെ രസം പൂന്തേൻ കുഴമ്പ് എന്ന് പറയുന്ന ആ ഏറ്റവും മനോഹരമായ അമൃത പ്രവാഹം പോലെ ഇരിക്കുന്ന അങ്ങയെ ഭവന്തം തുഷ്ടാവ. അപ്പൊ കണ്ണുകൾക്ക് കുളിരു നൽകുന്ന ആ എന്താ പറയുക, പൂന്തേൻ കുഴമ്പായിരിക്കുന്ന അങ്ങയെ സ്തുതിച്ചു, വസുദേവർ സ്തുതിച്ചു എന്ന് പറയുന്നു. അപ്പൊ ആദ്യം സ്തുതിച്ചത് വസുദേവർ തന്നെയാണ്. അതിമനോഹരമായിട്ടുള്ള സ്തുതിയാണ് ശ്രീമദ് ഭാഗവതത്തിലുള്ളത്. അതിലേക്കൊന്നും നമ്മളിപ്പോ കടക്കുന്നില്ല. നമ്മൾ ഭാഗവതം എടുക്കുമ്പോൾ അതെല്ലാം വിസ്തരിച്ച് കാണാം. അപ്പൊ ഇവിടെ മേൽപ്പത്തൂരിന്റെ സ്തുതി കാണാം നമുക്ക്. അപ്പൊ ഭഗവാനെ വസുദേവർ സ്തുതിച്ചു. ഗദ്ഗദ കണ്ഠനായി, പുളകിത ഗാത്രനായി, ആനന്ദ ബാഷ്പം കൊണ്ട് കണ്ണ് ധാരധാരയായി ഒഴുകിക്കൊണ്ട് തന്റെ കണ്ണിന് പീയൂഷമായ ഭഗവാനെ നോക്കിക്കൊണ്ട് പരമ പ്രേമ വിവശനായി സ്തുതിച്ചു എന്നാണ് അവിടെ പറയുന്നത്. ഭാഗ്യവാനാണ് വസുദേവർ. തീർച്ചയായിട്ടും ജന്മാന്തരത്തിൽ അദ്ദേഹം ചെയ്ത തപസ്സിന്റെ ബലം തന്നെയാണ്. സൗരിസ്തുതിരമുനിമണ്ഡലചേതസോപി ദൂരസ്ഥിതം വപുരുദീക്ഷ നിജക്ഷണാഭ്യാം ആനന്ദ ബാഷ്പപുളകോദ്ഗമ ഗദ്ഗദാർദ്രഹ തുഷ്ടാവ ദൃഷ്ടിമകരന്ധര സംഭവന്തം. ആ വസുദേവരുടെ സ്തുതിയാണ് ആറാമത്തെ ശ്ലോകം. ദേവ പ്രസീദ പരപൂരുഷ താപവല്ലി നിർലൂനിദാത്ര സമനേത്ര കലാവിലാസിൻ ഖേദാൻ അപാകുരു കൃപാകുരുഭിക്കടക്ഷൈ ഇത്യാദി തേന മുദിതേന ചിരം നുതോഭൂ. ദേവ പ്രസീദ പരപൂരുഷ താപവല്ലി നിർലൂനിദാത്ര സമനേത്ര കലാവിലാസിൻ ഖേദാനപാകുരു കൃപാകുരുഭി കടക്ഷൈ ഇത്യാദി തേന മുദിതേന ചിരം നുതോഭൂ. വസുദേവരുടെ സ്തുതിയാണത്. ഇത്യാദി ഇങ്ങനെയൊക്കെ തേന മുദിതേന അവനാൽ, മുദിതനായ അവനാൽ, സന്തുഷ്ടനായ അവനാൽ, ആ വസുദേവരാൽ ചിരം നുതഹ അബൂഹു. ഗുരുവായൂരപ്പ അങ്ങ് വളരെ നേരം ചിരം നുതഹ അബൂഹു, നുതനായി ഭവിച്ചു, സ്തുതിക്കപ്പെട്ടവനായി ഭവിച്ചു. അപ്പൊ സന്തുഷ്ടനായ, ആനന്ദപരവശനായ, ഭക്തിപരവശനായ ആ വസുദേവരാൽ അങ്ങ് വളരെ നേരം സ്തുതിക്കപ്പെട്ടു എന്നാണ്. അപ്പൊ ആ സ്തുതിയെ ചുരുക്കി മൂന്ന് വരിയിൽ പറഞ്ഞു മേൽപ്പത്തൂര്. ദേവ പ്രസീദ പരപൂരുഷ താപവല്ലി നിർലൂനിദാത്ര സമനേത്ര കലാവിലാസിൻ ഖേദാനപാകുരു കൃപാകുരുഭിക്കടക്ഷൈ ഇത്യാദി തേന മുദിതേന ചിരം നുതോഭൂ. ഇവിടെ രണ്ടേ രണ്ട് പ്രാർത്ഥനകളാണ് ഇവിടെ മേൽപ്പത്തൂർ അവതരിപ്പിച്ചത്. വസുദേവരുടെ പ്രസീദ ഒരു പ്രാർത്ഥന, ദേവാ പ്രസീദ, അല്ലയോ ദേവാ അങ്ങ് പ്രസാദിച്ചാലും. അതുപോലെ ഖേദാൻ അപാകുരു കൃപാഗുരുഭി കടാക്ഷൈ, ഇത് മറ്റൊരു പ്രാർത്ഥന. അങ്ങയുടെ കൃപാഗുരുഭി കടാക്ഷൈഹി, കരുണ നിറഞ്ഞതായിട്ടുള്ള അങ്ങയുടെ കടാക്ഷങ്ങളെ കൊണ്ട് ഖേദാൻ അപാകുരു, ഞങ്ങളുടെ എല്ലാ ഖേദങ്ങളെയും നീക്കിത്തന്നാലും, ഞങ്ങളുടെ ദുഃഖങ്ങളെയെല്ലാം നീക്കിത്തന്നാലും, ഈ കംസന്റെ കാരാഗ്രഹത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്നതായിട്ടുള്ള ഖേദങ്ങളെയെല്ലാം നീക്കിത്തന്നാലും, ഞങ്ങളുടെ ആറ് സന്തതികൾ ഈ കംസന്റെ കൈകളാൽ മരിച്ചുപോയതിന്റെ ഖേദം ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ഏഴാമത്തെ കുട്ടി അലസിപ്പോയ പോലെയുള്ള ഒരു അവസ്ഥയാണ്, അതിനെക്കുറിച്ചുള്ള ഖേദമുണ്ട്, ഇങ്ങനെ നിരന്തരം ഖേദത്തിൽ മുഴുകിക്കഴിയുകയാണ് ഞങ്ങൾ, പരവശരായിട്ട് ദുഃഖിതരാണ് ഞങ്ങൾ, അങ്ങനെയുള്ള ഞങ്ങളുടെ ഖേദങ്ങളെയെല്ലാം അങ്ങ് നീക്കിത്തരൂ. അപാകുരു അങ്ങയുടെ കൃപാകുരുഭി കടാക്ഷൈഹി, വർദ്ധിച്ച കൃപയോടുകൂടിയ കടാക്ഷങ്ങളെ കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിച്ചാലും. ബാക്കിയുള്ളതൊക്കെ ഭഗവാനെ സംബോധന ചെയ്തതാണ്. ദേവ, അല്ലയോ ദേവ, പരപൂരുഷ, പരപൂരുഷ പരമനായ പുരുഷ, ആദിപുരുഷ,
ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ പരമകാരണനായിരിക്കുന്നവനെ, എല്ലാ ഈശ്വരന്മാർക്കും മുകളിൽ അവരെ നിയന്ത്രിക്കുന്നവനെ, പരബ്രഹ്മമൂർത്തി എന്നൊക്കെ അർത്ഥം. പരമേശ്വര, പരബ്രഹ്മമൂർത്തി, പരമാത്മൻ, പരമപുരുഷ, പുരുഷോത്തമ എന്നൊക്കെ അർത്ഥമാണ് പരപുരുഷ. ദേവ പ്രസീദ, അങ്ങ് ഞങ്ങളിൽ പ്രസാദിക്കണേ, പ്രസാദിച്ചാലും. അതുപോലെ താപവല്ലി നിർലൂനിദാത്ര സമ നേത്ര കലാവിലാസിൻ എന്നതൊറ്റ സംബോധനയാണ്, ഭഗവാനെ വിളിക്കുകയാണ്. എന്താണ് താപവല്ലി നിർലൂനിദാത്ര സമ നേത്ര കലാവിലാസിൻ? ഭഗവാന്റെ നേത്ര കലാവിലാസം, ഭഗവാന്റെ കടക്കണ്ണിന്റെ ചെറിയൊരു അംശം കിട്ടിയാൽ മതി, ഒരു കടാക്ഷത്തിന്റെ ഒരു ഏറ് കിട്ടിയാൽ മതി. അതുകൊണ്ട് തന്നെ എല്ലാ താപവല്ലികളെയും നിർലൂനനം ചെയ്യും. അതിനുള്ള നിദാത്രം വാള്, താപവല്ലി എന്ന് പറഞ്ഞാൽ ദുഃഖങ്ങളാകുന്ന വള്ളികൾ, ആ ദുഃഖവള്ളികളുടെ ഉന്മൂലനം ചെയ്യുന്ന വാളാണ് ഭഗവാന്റെ കടാക്ഷം. ഭഗവാൻ ഒന്ന് കടാക്ഷിച്ചാൽ, ഒന്ന് കണ്ണെറിഞ്ഞാൽ, ആ കണ്ണേറുകൊണ്ട് നമ്മളെ ബാധിച്ചിരിക്കുന്നതായിട്ടുള്ള, നമ്മളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന താപങ്ങളാകുന്ന വള്ളികളുടെ സമൂഹങ്ങളെ ഉന്മൂലനം ചെയ്ത് പിഴുതെറിയുന്നതാണ് എന്ന് പറയാം. താപവല്ലി നിർലൂനിദാത്ര സമ നേത്ര കലാവിലാസിൻ, ദുഃഖവള്ളി അറുക്കുന്ന വാളുപോലെ വിളങ്ങുന്നതായിട്ടുള്ള കടാക്ഷ ഭംഗി കൊണ്ട് വിലസുന്നവനേ ഗുരുവായൂരപ്പ. ഖേദാനപാഗുരു, ഞങ്ങളുടെ ഖേദങ്ങളെ ദുഃഖങ്ങളെയെല്ലാം നീക്കിത്തന്നാലും. ഇത്യാദി, ഇങ്ങനെയെല്ലാം മുദിതേന തേന, സന്തുഷ്ടനായ ആ വസുദേവരാൽ, ത്വം ചിരം നുതഹ അബൂഹു, അങ്ങ് വളരെ നേരം സ്തുതിക്കപ്പെട്ടു. സ്തുതി ചുരുക്കി പറഞ്ഞിട്ടുള്ളൂ. ദേവപ്രസീദ പരപൂരുഷതാപവല്ലി നിർലൂനിദാത്ര സമനേത്ര കലാവിലാസിൻ ഖേദാനപാഗുരു കൃപാഗുരു ബിക്കടക്ഷൈഹി ഇത്യാദി തേന മുദിതേന ചിരം നുതോഭൂ. മാത്രാച നേത്ര സലിലാസ്ത്രിത ഗാത്രവല്യ സ്തോത്രൈരഭിഷ്ടുത ഗുണകരുണാലയസ്ത്വം പ്രാചീന ജന്മയുഗളം പ്രതിബോധ്യതാഭ്യാം മാതൃഗിരാദതിതമാനുഷ ബാലവേഷം. മാത്രാച നേത്ര സലിലാസ്ത്രിത ഗാത്രവല്യ സ്തോത്രൈരഭിഷ്ടുത ഗുണ കരുണാലയസ്ത്വം പ്രാചീന ജന്മയുഗളം പ്രതിബോധ്യതാഭ്യാം മാതൃഗിരാദതിതമാനുഷ ബാലവേഷം. മാത്രാച, മാത്രാച എന്നാണ് മാതാവിനാലും, മാത്ര എന്നാൽ മാതൃശബ്ദത്തിന്റെ തൃതീയാണ്, മാതാവിനാലും എന്നാണ് ഇവിടെ. മാത്രാച, അമ്മയാലും ദേവകിയാലും. നേത്ര സലിലാസ്ത്രിത ഗാത്രവല്യ, ആ ദേവിയെ വർണ്ണിച്ചതാണ് നേത്ര സലില ആസ്ത്രിത ഗാത്രവല്യ. ആ ദേവിയുടെ ഗാത്രവല്ലി, ശരീരമാകുന്ന വള്ളി, സ്ത്രീകളുടെ ശരീരത്തെ ലതയോട് വള്ളിയോട് ഉപമിക്കും അല്ലെ. അപ്പൊ ദേവിയുടെ ശരീരമാകുന്ന വള്ളി, അത് വളരെ തളർന്നിരുന്നു, വാടിയിരുന്നു ഇത്രയും കാലത്തെ ദുഃഖ പരമ്പരകളെ കൊണ്ട്. ഇപ്പോൾ പ്രസവത്തിൻ്റെതായിട്ടുള്ള ആ ഒരു ഗർഭധാരണത്തിൻ്റെതായിട്ടുള്ള പീഡകളെ കൊണ്ടൊക്കെ ഗാത്രവല്ലി വാടി തളർന്നതായിരുന്നു. പക്ഷേ നനച്ചു, നല്ലോണം പോഷണമായി, എന്ത് സന്തോഷാശ്രുക്കളെ കൊണ്ട്. നേത്ര സലില ആസ്ത്രിത ഗാത്രവല്യ, നേത്രത്തിൽ നിന്നൊഴുകിയതായിട്ടുള്ള സന്തോഷാശ്രുക്കൾ, സലിലം, ആ നേത്ര സലിലത്തിൽ നിന്ന്, അതുകൊണ്ട് ആസ്ത്രിതമായ ഗാത്രവല്ലി. ആസ്ത്രിതം എന്നാൽ നല്ലതുപോലെ നനഞ്ഞ് കുതിർന്ന, പരന്ന എന്നൊക്കെ അർത്ഥം. ശരീരം മുഴുവൻ കണ്ണുനീരാണ്, ആ കണ്ണുനീരിൽ ആറാടിയ വള്ളി. അപ്പൊ വള്ളിക്കൊരു ഉന്മേഷമായി എന്നർത്ഥം. വള്ളി വാടിയിരിക്കുകയായിരുന്നു. നേത്ര സലിലാസ്ത്രിത ഗാത്രവല്യ മാത്രാച, ആ അമ്മയാലും. സ്തോത്രൈരഭിഷ്ടുത ഗുണ കരുണാലയ ത്വം, സ്തോത്രൈഹി, സ്തോത്രങ്ങളാൽ. അഭിഷ്ടുത ഗുണ, അങ്ങയുടെ ഗുണങ്ങളെ ദേവി, ദേവകീ ദേവി സ്തുതിച്ചു. അങ്ങനെയുള്ള കരുണാലയനായിട്ടുള്ള അങ്ങ്, കരുണാമൂർത്തിയായ ഭഗവാനെ അങ്ങ് താഭ്യാം, അവർ രണ്ടുപേർക്കായിക്കൊണ്ട് പ്രാചീന ജന്മയുഗളം പ്രതിബോധ്യ, അവരുടെ പഴയ രണ്ട് ജന്മങ്ങളെ കുറിച്ച് ബോധിപ്പിച്ചിട്ട്, ദേവകീ വസുദേവന്മാർക്ക് എന്തുകൊണ്ട് താൻ ഈ രൂപം കാണിച്ചു കൊടുത്തു, ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ പൂർവ്വജന്മങ്ങളിൽ എൻ്റെ അച്ഛനും അമ്മയും തന്നെ ആയിരുന്നിട്ടുണ്ട്.
നിങ്ങൾ പണ്ട് പ്രശ്നിയും സുതപസ്സും എന്ന പേരിൽ ദമ്പതികളായിരുന്നു. അന്ന് നിങ്ങൾ തപസ്സനുഷ്ഠിച്ച് എന്നെ പ്രാർത്ഥിച്ചു, എന്നെ തന്നെ പുത്രനായിട്ട് കിട്ടണമെന്ന്. അങ്ങനെ ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ചു, 3 ജന്മം ഞാൻ നിങ്ങൾക്ക് പുത്രനായിട്ട് വരാമെന്ന്. അങ്ങനെ ആദ്യം പൃശ്നിഗർഭൻ എന്ന പേരിൽ ഞാൻ നിങ്ങൾക്ക് പുത്രനായി വന്നു. പൃശ്നിക്കും സുതപസ്സിനും പുത്രനായിട്ട് പൃശ്നിഗർഭൻ എന്ന പേരിൽ ഞാൻ മുമ്പ് അവതരിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നിങ്ങൾ അതിഥിയും കശ്യപനുമായിട്ട് വന്നു. ആ അതിഥിയും കശ്യപനുമായി വന്നപ്പോൾ നിങ്ങൾക്ക് ഞാൻ വാമനനായി പുത്രനായിട്ട് വന്നു. ഇതിപ്പോൾ 3ാമത്തെ പ്രാവശ്യമാണ് ഞാൻ നിങ്ങൾക്ക് പുത്രനായിട്ട് വരുന്നത് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കനുസരിച്ച്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണിത്. അത് നിങ്ങളെ ഒന്നുകൂടെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് നിങ്ങൾക്ക് ഈ രൂപം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്, ഈ ചതുർബാഹുവായ വൈഷ്ണവ രൂപം കാണിച്ചു തന്നത് എന്ന് ബോധ്യപ്പെടുത്തിയിട്ട്, താഭ്യാം പ്രാചീന ജന്മയുഗളം പ്രതിബോധ്യ, എന്തിനാണ് ഈ രൂപം കാണിച്ചു തന്നത് എന്ന് വെച്ചാൽ, ഈ ജന്മത്തിൽ നിങ്ങൾ എന്നെ പുത്രനായും ഈശ്വരനായും മാറി മാറി കണ്ടുകണ്ട് അവസാനം നിങ്ങൾക്ക് എന്നിലുള്ള ഈശ്വരഭാവം ഉറയ്ക്കും. പുത്രൻ മാത്രമായിട്ട് കാണാതെ എന്നിലെ ഈശ്വരഭാവം നിങ്ങൾക്ക് കൂടുതൽ പ്രബലമാകും. അങ്ങനെ നിങ്ങൾക്ക് ഈ ജന്മം കൊണ്ട് മോക്ഷം കിട്ടും. അതിനുവേണ്ടിയാണ് ഞാൻ ഈ രൂപം കാണിച്ചു തന്നത് എന്ന് പ്രതിബോധ്യ. താഭ്യാം പ്രാചീന ജന്മയുഗളം, പഴയ 2 ജന്മങ്ങളെ കുറിച്ച് ബോധ്യപ്പെടുത്തിയിട്ട് ഓർമ്മപ്പെടുത്തിയിട്ട്, മാതുഹൂകിര മാനുഷബാലവേഷം ദദിത, മാതാവിന്റെ വാക്ക് കേട്ട്, മാതുഹൂകിര മാതാവിന്റെ ഗിര എന്ന് പറഞ്ഞ വാക്കിനാൽ, മാനുഷബാലവേഷം ദദിത, അങ്ങ് മനുഷ്യബാലവേഷത്തെ ധരിച്ചു. എന്നുവെച്ചാൽ അമ്മ പറഞ്ഞു, ആരും കാണണ്ട അങ്ങയുടെ ഈ രൂപം, ആ കംസൻ അറിയണ്ട, അവനെ കുറിച്ച് എനിക്ക് ഭയമുണ്ട്, അവൻ അറിയണ്ട, അവൻ്റെ ആളുകൾ അറിയണ്ട, സാക്ഷാൽ വിഷ്ണുവാണ് എൻ്റെ പുത്രനായിട്ട് ജനിച്ചിരിക്കുന്നത് എന്ന് അവൻ വിചാരിക്കേണ്ട, അവൻ അറിയണ്ട, അങ്ങയുടെ വൈഷ്ണവ രൂപം മറയ്ക്കൂ, ഒരു പ്രാകൃത ശിശുവിനെ പോലെ കിടക്കൂ എന്ന് ദേവകി ആവശ്യപ്പെട്ടതനുസരിച്ച് ഭഗവാൻ തൻ്റെ വൈഷ്ണവ രൂപം മറച്ച് ഒരു പ്രാകൃത ശിശുവായി ഒരു നീല കല്ലുപോലെ ഭഗവാൻ ദേവകി ഗർഭഗൃഹത്തിൽ ഒരു കൊച്ചു കുഞ്ഞായി കിടന്നു. അതാണ് മാതുഹൂകിര മാനുഷബാലവേഷം ദദിത. മാത്രാ ച നേത്ര സലിലാസ്ത്രിതഗാത്രവല്യ സ്തോത്രൈരഭിഷ്ടുത ഗുണ കരുണാലയസ്ത്വം പ്രാചീന ജന്മയുഗളം പ്രതിബോധ്യതാഭ്യാം മാതൃഗിര ദദിത മാനുഷബാലവേഷം. തൊൽപ്രേരിതസ്തതനുനന്ദതനൂജയാതേ വ്യത്യാസമാരചയിതും സഹിശൂരസൂനുഃ ത്വാം ഹസ്തയോരധൃത ചിത്തവിദാര്യമാര്യൈഃ അംബോരുഹസ്തകളഹം സകിശോരരമ്യം. തൊൽപ്രേരിതസ്തതനുനന്ദതനൂജയാതേ വ്യത്യാസമാരചയിതും സഹിശൂരസൂനുഃ ത്വാം ഹസ്തയോരധൃതചിത്തവിദാര്യമാര്യൈഃ അംബോരുഹസ്തകളഹം സകിശോരരമ്യം. ഗുരുവായൂരപ്പ, തൊൽപ്രേരിതഃ തത് അനു നന്ദതനൂജയാ തേ വ്യത്യാസം ആരചയിതും സഹി ശൂരസൂനുഃ. സഹ ശൂരസൂനുഃ, ശൂരസൂനു ശൂരസേനന്റെ പുത്രൻ വസുദേവർ. ആ വസുദേവർ എന്ത് ചെയ്തു? തൊൽപ്രേരിത, അങ്ങയാൽ പ്രേരിപ്പിക്കപ്പെട്ടവനായിട്ട് അങ്ങ് വസുദേവരുടെ ഉള്ളിൽ വേണ്ട നിർദ്ദേശം കൊടുത്തു. എന്താണ് ചെയ്യേണ്ടത് എന്ന്, എന്നെ കൊണ്ടുപോയി നന്ദഗൃഹത്തിൽ കിടത്തി അവിടെ യശോദ പ്രസവിച്ച ഒരു പെൺകുട്ടിയുണ്ട്, അതിനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് ഭഗവാൻ പ്രേരിപ്പിച്ചിരുന്നു. അതുപ്രകാരം തൊൽപ്രേരിത തദനു, അതിനുശേഷം നന്ദതനൂജയാ തേ വ്യത്യാസം ആരചയിതും, നന്ദതനൂജയുമായിട്ട് നന്ദപുത്രിയുമായിട്ട് ആ നന്ദജയായ ദേവിയുമായിട്ട് തേ വ്യത്യാസം ആരചയിതും, അങ്ങയെ എക്സ്ചേഞ്ച് ചെയ്യാൻ, അതാണ് വ്യത്യാസം ആരചിക്കുക, വ്യത്യാസത്തെ ആരചിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കടത്താനായിക്കൊണ്ട്
എക്സ്ചേഞ്ച് ചെയ്യാനായിക്കൊണ്ട് എന്നൊക്കെ അർത്ഥം. തേ വ്യത്യാസം, അങ്ങയെ തിരിച്ച് അവിടെ കിടത്തി അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിക്കൊണ്ട് ആ ശൂരസൂനു ത്വാം ഹസ്തയോഹോ അദൃത ത്വാം അങ്ങയെ ഗുരുവായൂരപ്പ ഹസ്തയോഹോ രണ്ട് കൈകളിലും അദൃത അദൃത ധരിച്ചു രണ്ട് കൈകൊണ്ടും അങ്ങയെ കോരിയെടുത്തു ഉണ്ണിക്കണ്ണനെ കോരിയെടുത്തു. ദേവകീ ദേവിക്ക് കണ്ടു മതിയായിരുന്നില്ല, പക്ഷെ നിവൃത്തിയില്ല ഭഗവാന്റെ നിർദ്ദേശം. അപ്പൊ ദേവകീ ദേവിക്കും അറിയാം ഇനി ഓരോ നിമിഷവും ഇവിടെ വൈകിക്കുന്നത് അപകടമാണെന്ന് അറിയാവുന്നത് കൊണ്ട് എത്രയും വേഗം ഉണ്ണി രക്ഷപ്പെടട്ടെ എന്ന് കരുതിയിട്ട് ദേവകിയും അനുവദിച്ചു കൊടുത്തു. ആ വസുദേവർ തന്റെ കൈകളിൽ കോരിയെടുത്തു ഉണ്ണിയെ. അതാണ് ഹസ്തയോരതൃത, രണ്ട് കൈകളിലും കോരിയെടുത്തു. ചിത്തവിദാര്യം ആര്യൈഹി, ആരാണ് ഈ ഭഗവാൻ? ആര്യൈഹി ചിത്തവിദാര്യം, ആര്യന്മാരാൽ, ആര്യന്മാരെന്നാൽ ശ്രേഷ്ഠന്മാരാൽ, ഋഷീശ്വരന്മാരാൽ, തപസ്വികളാൽ, ധ്യാന നിരതന്മാരായിട്ടുള്ള ആളുകളാൽ ചിത്തവിദാര്യം, അവർ കഷ്ടപ്പെട്ട് ചിത്തത്തിൽ ധരിക്കുന്ന രൂപം. ബാലം മുകുന്ദം മനസാസ്മരാമി എന്ന് മനസ്സിൽ ധരിക്കുകയാണ് ഓരോരുത്തരും. നേരിട്ട് കാണാനുള്ള യോഗമൊന്നും എല്ലാവർക്കും ഇല്ല. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാസ്മരാമി എന്ന് മനസ്സുകൊണ്ട് സ്മരിക്കാനേ നിവൃത്തിയുള്ളൂ എല്ലാവർക്കും. അങ്ങനെ എല്ലാവരും മനസ്സുകൊണ്ട് ധരിക്കുന്ന അങ്ങയുടെ രൂപത്തെ ഭാഗ്യവാനായ വസുദേവർ രണ്ട് കൈകളിലും ചുമന്നു എടുത്തു ധരിച്ചു. അപ്പൊ ആര്യൈഹി ചിത്തവിദാര്യം ത്വാം ഹസ്തയോഹോ അദൃത, ആര്യന്മാരാൽ ചിത്തത്തിൽ ധരിക്കപ്പെടുന്ന അങ്ങയെ രണ്ട് കൈകളിലും കോരിയെടുത്തു ആ വസുദേവർ ഭാഗ്യം. ഏതുപോലെ അംബോരുഹസ്തകളഹം സകിശോരരമ്യം, ഭഗവാനെ ഉപമിച്ചത് ഒരു കളഹംസത്തോട്, വസുദേവരുടെ കൈകളെ താമരയോട്. അതാണ് അംബോരുഹസ്തം. അംബോരുഹസ്തം എന്ന് പറഞ്ഞാൽ അംബോരുഹം, താമര, അതിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ താമരയിൽ വിശ്രമിക്കുന്ന കളഹംസ കിശോരരമ്യം, കളഹംസം അരയന്നം, ആ അരയന്നത്തിന്റെ കിശോരം എന്ന് പറഞ്ഞാൽ കൊച്ചുകുട്ടി. അപ്പൊ ഒരു അരയുന്ന കുഞ്ഞ് താമരയിൽ വിശ്രമിക്കുന്നത് പോലെയുണ്ട് ആ കാഴ്ച കാണുമ്പോൾ. വസുദേവരുടെ രണ്ട് കൈകൾ ചുവന്ന താമര പോലെ, അദ്ദേഹത്തിന്റെ കൈകളുടെ ചുവപ്പിനെ താമരയോട് ഉപമിച്ചിരിക്കുന്നു. അപ്പൊ താമര പോലെയുള്ള അദ്ദേഹത്തിന്റെ രണ്ട് കൈകളിൽ ഒരു അരയുന്ന കുഞ്ഞിരിക്കുന്നത് പോലെ ഈ ഭഗവാൻ ഇരുന്നു. അംബോരുഹസ്ത കളഹംസ കിശോരരമ്യം, അങ്ങനെ ഭഗവാനെ ചുമന്നുകൊണ്ടതാ പോവുകയാണ്. ഭഗവാനെ കൊണ്ടുപോകുമ്പോൾ എന്തൊക്കെയാണ് വഴിനീള സംഭവിക്കുന്നത്? ആദ്യം കാരാഗ്രഹത്തിന്റെ വാതിലുകളെല്ലാം തുറക്കുന്നു, പൂട്ടുകളെല്ലാം തുറന്ന് ചങ്ങലകളെല്ലാം മാറി കാരാഗ്രഹ വാതിലുകളെല്ലാം തുറക്കുന്നു. കാവൽക്കാരെല്ലാം ഉറക്കത്തിലേക്ക് പോകുന്നു. വസുദേവരുടെ കാലിലെ ചങ്ങലകൾ അഴിഞ്ഞു പോകുന്നു. അങ്ങനെ ഭഗവാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോഴോ നല്ല ഇടിയും മഴയും ഉണ്ട്. കൊട വേണ്ടേ, കൊട വന്നു. ഭഗവാന്റെ സന്തത സഹചാരിയായ ആദിശേഷൻ ഭഗവാന് വേണ്ടി കൊട പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. ആദിശേഷന്റെ രത്നങ്ങൾ തന്നെ വേണ്ട വെളിച്ചം നൽകുന്നുണ്ട്, വഴി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭഗവാന്റെ യാത്രയെ വർണ്ണിക്കുകയാണ്. ജാതാ തദാ പശുപസദ്മനിയോഗ നിദ്ര നിദ്രാവിമുദ്രിതമദാകൃത പൗരലോകം ത്വൽപ്രേരണാത് കിമിഹ ചിത്രമചേതനൈര്യത് ദ്വാരൈ സ്വയം വ്യഗടി സംഘടിതൈ സുഗാഢം. ജാതാ തദാ പശുപസദ്മനിയോഗ നിദ്ര, ദേവി ജാതയായതിനെയാ പറഞ്ഞത്. സർവത്ര ദേവീനാമസങ്കീർത്തനം
ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. യോഗനിദ്രാദേവി ജാതയായി. എവിടെ? ജാതാ തദാ പശുപസദ്മനി യോഗനിദ്ര. തദാ, അപ്പോൾ, അതേ സമയത്ത്, അറ്റ് ദ സെയിം ടൈം, ജാതാ ജനിച്ചു. ആര്? യോഗനിദ്ര. യോഗനിദ്രാദേവി, യോഗമായാദേവി എവിടെ? പശുപസദ്മനി, ആ പശുപാലകനായ നന്ദന്റെ സദ്മയിൽ, ഗൃഹത്തിൽ, അദ്ദേഹത്തിന്റെ ഭവനത്തിൽ നന്ദജയായി യോഗമായ ദേവിയും ജാതയായി. ആ ദേവി എന്ത് ചെയ്തു? ആ ദേവി യോഗനിദ്രാദേവിയാണ്. ലോകങ്ങളെ മുഴുവൻ ആവരണം ചെയ്യുന്നവളാണ്. അവള് കംസന്റെ ഭൃത്യന്മാരെയും വഴിയിലുള്ള എല്ലാവരെയും നിദ്രാവിമുദ്രിതമദാകൃത പൗരലോകം, പൗരലോകം, പുരവാസികളെ മുഴുവൻ, കാവൽക്കാരെ അടക്കം, പൗരലോകം നിദ്രാവിമുദ്രിതം അധ അകൃത, അധ അനന്തരം അകൃത ചെയ്തു. എന്താക്കി ചെയ്തു? നിദ്രാവിമുദ്രിതം, നിദ്രയിൽ വിമുദ്രിതമാക്കി, നല്ലതുപോലെ മുഴുകിക്കിടക്കുന്നവരാക്കി മാറ്റി, ഉറക്കത്തിൽ മുഴുകിയവരാക്കി സീല് വെച്ചു. അവരെ ഉറക്കമാകുന്ന സീല് കൊണ്ട് ആവരണം ചെയ്തു, പാക്ക് ചെയ്ത് സീലും ചെയ്ത മാതിരിയാക്കി നിദ്രാവിമുദ്രിതം, ഉറക്കമാകുന്ന എന്താ പറയുക, ആവരണം കൊണ്ട് അവരെ മൂടി എന്നർത്ഥം. നിദ്രാവിമുദ്രിതം അധ അകൃത പൗരലോകം, പൗരലോകത്തെ അങ്ങനെയാക്കി ചെയ്തു. എല്ലാവരെയും ഉറക്കത്തിലാക്കി യോഗനിദ്രാദേവി, യോഗമായ ദേവി. തുൽ പ്രേരണ കിമിഹ ചിത്രമചേതനൈര്യത്. ഇതൊക്കെ ചെയ്തത് ദേവി ചെയ്തത് ആര് ആര് കാരണമായിട്ട്? തൊൽ പ്രേരണാത്, ഇറ്റ്സ് ഓൾ ബിക്കോസ് ഓഫ് യു. ഭഗവാനെ അങ്ങ് പറഞ്ഞതിനനുസരിച്ച്, അങ്ങയുടെ നിർദ്ദേശപ്രകാരം, അങ്ങയുടെ പ്രേരണ കൊണ്ട് അപ്പോൾ യോഗമായ ദേവി നന്ദഗൃഹത്തിൽ ജാതയായി. അതിനുശേഷം സർവപൗരരെയും അവൾ സുഷുപ്തിയിൽ ആഴ്ത്തി, നിദ്രയിൽ മുഴുകിയവരാക്കി തീർത്തു. ഇഹ കിം ചിത്രം, ഇവിടെ ഇപ്പൊ എന്താ ഇപ്പൊ അത്ഭുതമായിട്ടുള്ളത്? യത് സുഗാഠം സംഘടിതൈ അചേതനൈ ദ്വാരൈ സ്വയം വ്യകടി. അപ്പൊ മനുഷ്യന്മാരെ ഉറങ്ങുന്ന കാര്യം അത്ഭുതമില്ല. കാരണം എന്താ വെച്ചാല്, ഇവിടെ അചേതനങ്ങളായ വസ്തുക്കൾ, ചങ്ങലയും പൂട്ടും വാതിലുകളും ഒക്കെ ജഡമല്ലേ? ജഡമായ വസ്തുക്കൾ ചലിച്ചു. അതാണ് സുഗാഠം സംഘടിതൈഹി അചേതനൈഹി ദ്വാരൈഹി സ്വയം വ്യഘടി. സുഗാഠം, നല്ലതുപോലെ ഗാഠമായിട്ട് സംഘടിക്കപ്പെട്ടിരുന്നു. നല്ലോണം ബോൾട്ടക്കെട്ട് പൂട്ടക്കെട്ട് പൂട്ടി വെച്ചിരുന്നതായിട്ടുള്ള വാതിലുകൾ, കോട്ടവാതിലുകൾ, കാരാഗ്രഹ വാതിലുകൾ സംഘടിതങ്ങളായിരുന്നത് അചേതനൈഹി ദ്വാരൈഹി. അചേതനം ജഡമായിട്ടുള്ള ഇരുമ്പ് വാതിലുകൾ, ദ്വാരങ്ങൾ സ്വയം വിഘടി. അത് സ്വയം വിഘടിച്ചു, അത് സ്വയം തുറന്നു വന്നു. അപ്പൊ പിന്നെ ആളുകൾ, ജീവനുള്ളവർ ഉറങ്ങി എന്നുള്ള കാര്യത്തിൽ വല്ല അത്ഭുതമുണ്ടോ? അത് സാധാരണമായിട്ടുള്ള സംഭവമല്ലേ? ഇത് അചേതനമായിട്ടുള്ള വാതിലുകൾ സ്വയം തുറക്കുക എന്ന് പറഞ്ഞാൽ അതല്ലേ അത്ഭുതം? അപ്പൊ അതിനേക്കാൾ അത്ഭുതമൊന്നുമില്ല ഈ ആളുകൾ ഉറങ്ങി എന്ന് പറയുന്നതില്. അതുപോലെയുള്ള അത്ഭുതമാണ് ഇവിടെ നടന്നത്. അപ്പൊ ഭഗവാൻ അവതരിച്ചപ്പോൾ അവിടെയുള്ള കാരാഗ്രഹ വാതിലുകളെല്ലാം തുറന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. യോഗമായ ദേവി സ്വഭാവം കാണിച്ചതല്ല. യോഗമായ ദേവി എല്ലാവരെയും ഉറക്കിയപ്പോൾ ഭഗവാൻ ഇവിടെ വാതിലുകളിലെ സ്വയം തുറന്നു. അപ്പൊ ഭഗവാൻ പ്രേരിപ്പിച്ചാൽ ജഡമായ വാതിലുകളും തുറക്കും. യോഗമായ ദേവി ആളുകളെ ഉറക്കൽ മാത്രമല്ല, ഇങ്ങനെ അത്ഭുതങ്ങൾ നടന്നു അവിടെ എന്ന് പറയണം. ജാതാ തദാ പശുപസദ്മനി യോഗനിദ്ര നിദ്രാവിമുദ്രിതമദാകൃത പൗരലോകം തുൽ പ്രേരണാക്കിമിഹ ചിത്രമചേതനൈര്യത് ദ്വാരൈ സ്വയം വ്യഘടി സംഘടിതൈ സുഗാഠം. ഇനി വസുദേവർ ഭഗവാനെ എടുത്തോണ്ട് ഗോകുലത്തിലേക്ക് പോകുന്ന വഴിയാണ്. ശേഷേണ ഭൂരിപണ വാരിത വാരിനാഥ സ്വൈരം പ്രദർശിത പഥോ മണിദീപിതേന ത്വാം ധാരയൻ സകലു ധന്യതമ പ്രതസ്ഥേ സോയം ത്വമീശ മമ നാശയ രോഗവേഗാൻ.
ശേഷേണ ഭൂരിഭണവാരിതവാരിണാദ സ്വൈരം പ്രദർശിത പദോ മണിദീപിതേന ത്വാം ധാരയൻ സകലു ധന്യതമ പ്രതസ്തേ സോയം ത്വമീശ മമ നാശയ രോഗവേഗാൻ. പുറപ്പെട്ടിട്ടേ ഉള്ളൂ, ബാക്കി അടുത്ത ദശകത്തിലാണ്. ഇവിടുന്ന് വസുദേവരെ ഭഗവാനെ കയ്യിലെടുത്തു. അനന്തരം അത് ഭൂരിഭണ വാരിത വാരിണാ ശേഷേണ, ഭൂരിഭണം, ഭൂരിഭണം എന്ന് പറഞ്ഞാൽ വർദ്ധിച്ച വലിയ ഭണങ്ങളെ കൊണ്ട്, വലിയ പക്ഷികളെ കൊണ്ട്, ശേഷന്റെ, ആദിശേഷന്റെ ശിരസ്സുകൾ കൊണ്ട് വാരിത വാരിണാ, മഴ പെയ്യുന്ന വാരിയുണ്ടല്ലോ, മഴയുടെ വാരിയെ വാരിതം, വാരിതം നിവാരണം ചെയ്തുകൊണ്ട്. അപ്പൊ ഭഗവാന്റെ നേർക്ക് ഒരു തുള്ളി മഴ വീഴാത്തത് മാതിരി കുടപിടിച്ചുകൊണ്ട്, ആരാൽ? ശേഷേണ. എങ്ങനെയുള്ള ശേഷേണ? മണിദീപിതേന ശേഷേണ. മണിദീപിതം, ശിരസിൽ രത്നങ്ങളുണ്ട്, മാണിക്യങ്ങളുണ്ട്. ആ മാണിക്യങ്ങൾ എന്താ പറയുക, സെർച്ച് ലൈറ്റുകളായിട്ട് നല്ല പവർഫുൾ LED ലൈറ്റുകൾ വഴി കാണിച്ചു കൊടുക്കുകയാണ്. ഏത് മഴയത്തും നല്ലപോലെ പ്രകാശം കാണിക്കുന്നതായിട്ടുള്ള വിളക്ക് ആ ആദിശേഷന്റെ തലയിലെ മാണിക്യങ്ങൾ, അതാണ് മണിദീപിതേന ശേഷേണ സ്വൈരം പ്രദർശിത പദഹ. സ്വൈരം, സ്വതന്ത്രമായിട്ട് ഇഷ്ടം പോലെ ആവശ്യത്തിനനുസരിച്ച് വെളിച്ചുണ്ട് എന്നർത്ഥം. പ്രദർശിത പദഹ, പദഹ പന്താവ്, പ്രദർശിതം, വഴി കാണിച്ചു കൊടുക്കേണ്ട. ആരാ കാണിക്കുന്നത്? ആദിശേഷന്റെ ശിരസിലെ പെട്രോമാക്സുകൾ അല്ലെ, അല്ലെങ്കിൽ LED ലൈറ്റുകൾ. മണിദീപിതേന, അപ്പൊ ഭൂരിപണവാരിത വാരിണ, അപ്പൊ കൊടയും ലൈറ്റും ഗൈഡും എല്ലാം ആദിശേഷൻ. ഭൂരിപണവാരിത വാരിണ, വെള്ളത്തെ അകറ്റിക്കൊണ്ട് മണിദീപിതേന ശേഷേണ, ആ ജ്വലിക്കുന്നതായിട്ട് രത്നം കൊണ്ട് വഴി കാണിച്ചു കൊടുക്കുന്ന ശേഷനാൽ സ്വൈരം പ്രദർശിത പദഹ. ആ സ്വൈരമായി വഴി കാണിക്കപ്പെട്ടവനായിട്ടുള്ള ആ വസുദേവർ, ത്വാം ധാരയൻ, അങ്ങയെ ധരിച്ചുകൊണ്ട്, അങ്ങയെ കയ്യിൽ ധരിച്ചുകൊണ്ട്, സഹ ധന്യതമഹ, ആ ധന്യധന്യനായിട്ടുള്ള വസുദേവർ, ഭഗവാനെ കയ്യിലെടുക്കാൻ കഴിയുന്നത് തന്നെ ഭാഗ്യമല്ലേ. ഭഗവാന്റെ അച്ഛനാവുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ ഭാഗ്യം. അങ്ങനെ ധന്യതമനായ വസുദേവർ, ഖലു പ്രദസ്തേ, പ്രസ്ഥാനം ചെയ്തു ഉത്രേ, പുറപ്പെട്ടു ഉത്രേന്ന്. അങ്ങനെ പുറപ്പെട്ടു നിർത്തി മേൽപ്പത്തൂര്. ബാക്കിയുള്ളത് അടുത്ത ദശകത്തിൽ പറയാം എന്ന് പറഞ്ഞു. ഹേ ഈശാ, സഹ അയം ത്വം മമ രോഗവേഗാൻ നാശയ. അങ്ങനെയുള്ള ഗുരുവായൂരപ്പ, ആ അങ്ങ് എൻ്റെ രോഗത്തിൻ്റെ വേഗതയെ, അതിൻ്റെ ശക്തിയെ നശിപ്പിച്ചാലും അങ്ങക്ക് ഇത്രയൊക്കെ സാധിക്കില്ലേ? ചങ്ങലകളെ തുറക്കാനും പൂട്ടുകളെ തുറക്കാനും വാതിലുകളെ തുറക്കാനും ആദിശേഷനെ കൊണ്ട് ഇങ്ങനെയൊക്കെ പണിയെടുപ്പിക്കാനും കഴിയുന്ന ആളല്ലേ അങ്ങ്. അപ്പൊ എൻ്റെ ഉള്ളിലുള്ള എൻ്റെ വാദരോഗത്തെ നീക്കിത്തരാൻ അങ്ങക്ക് വല്ല പ്രയാസമുണ്ടോ? അല്ലയോ ഈശ സർവശക്ത സഹ അയം ത്വം, അങ്ങനെയുള്ള അങ്ങ് മമ രോഗവേഗാൻ നാശയ, എന്റെ രോഗത്തിന്റെ ശക്തിയെ നശിപ്പിച്ചാലും പ്ലീസ് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. അടുത്ത് ആ വസുദേവര് ഗോകുലത്തിലേക്ക് പോകുന്നതൊക്കെ, കാളിന്തി കടക്കുന്നതൊക്കെ അടുത്ത ദശകത്തിലാണ്. ശേഷേണ ഭൂരിപണവാരിത വാരിണാദ സ്വൈരം പ്രദർശിത പദോ മണിദീപിതേന ത്വാം ധാരയൻ സകലു ധന്യതമ പ്രതസ്തേ സോയം ത്വമീശ മമ നാശയ രോഗവേഗാൻ, സോയം ത്വമീശ മമ നാശയ രോഗവേഗാൻ, സോയം ത്വമീശ മമ നാശയ രോഗവേഗാൻ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ, നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ, നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. അപ്പൊ ഇന്ന് അവതാരം ആ ദശകം വായിക്കാൻ സാധിച്ചു, ഭാഗ്യം. നാളെ തുടരാം. നാളെ ഭഗവാനെയും കൊണ്ട് ഗോകുലത്തിലെത്തുന്നതും അവിടുന്ന് യശോദയുടെ പുത്രിയായി അവതരിച്ച യോഗമായാ ദേവിയെ കൊണ്ടുവരുന്നതും ദേവി കംസന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നതും തുടർന്നുള്ളതായിട്ടുള്ള കഥകളൊക്കെ നമുക്ക് നാളെ കാണാം.
ഒരിക്കൽ കൂടെ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ. മിന്നും പൊന്നിൻ കിരീടം, തരിവള കടകം, കഞ്ചി പൂഞ്ചേലമാല, ധന്യശ്രീവത്സസൽ കൗസ്തുഭമിടകലരം, ചാരുതോരന്തരാളം, ശംഖം ചക്രം ഗദാപങ്കജമിവ വിലസം, നാലു തൃക്കൈകളോടും സങ്കീർണ ശ്യാമവർണം, ഹരിവപുരമലം പുരയേത് മംഗളം വഹ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിസ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം നാരായണ നാരായണ. അപ്പൊ നാരായണീയ നാളെ തുടരാം. രാവിലെ തന്നെയാണ് നാളെ, 11 മണിക്ക് തന്നെ ആയിരിക്കും. ഹരി ഓം. നാളെ മറ്റേ 2 ക്ലാസ്സുകളുണ്ട്, രാവിലത്തെ. വൈകുന്നേരത്തെ ക്ലാസ് ഉണ്ടാവില്ല, വെള്ളിയാഴ്ച സ്പെഷ്യൽ. ഹരി ഓം നാരായണ. എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര. ഭഗവാനെ കണ്ടുകൊണ്ട് എന്താ പറയുക, രാത്രി ഉറങ്ങുക, സ്വപ്നത്തിലും ഭഗവാനെ കാണട്ടെ.